Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathmirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupaha Kathamakhyam Dadati Swapadantikam. Vandeham Shri Guru Shri Yutapatakamallam Shri Gurun Vaishnavamsa Shri Rupam Sagrajadam Sahagana Raghunathanvitam Tam Sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitam Sha. He Krishna Karuna Sindho Dina Bandho Jagatpate Gopesha Gopika Kanta Radha Kanta Namostude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanusude Devi Pranamami Haripriye. Vancha Kalpatarubhyascha Kripa Sindhubhya Evacha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Jai Shri Radha Govinda. Hare Krishna. ISKCON Mangaluru ഏർപ്പെടുത്തിയിട്ടുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ISKCON ഫൗണ്ടർ ആചാര്യ AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദാണ്. ഇദ്ദേഹം AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ നാമമായിരുന്നു അഭയചരൺ. അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ഭക്തിവേദാന്ത എന്നുള്ള ടൈറ്റിൽ അദ്ദേഹത്തിന് ആചാര്യന്മാർ കൊടുക്കുകയാണ് ചെയ്തത്. അതായത് അദ്ദേഹത്തിന്റെ ഭക്തിയും പാണ്ഡിത്യവും എല്ലാം കണ്ടിട്ട് ഗൗഡീയ വൈഷ്ണവ സംഘടന അദ്ദേഹത്തിന് 1947 ഭക്തിവേദാന്ത എന്നുള്ള ഒരു സ്ഥാനപ്പേര് കൊടുക്കുകയുണ്ടായി. ഒരു ബിരുദമാണ് അത്. ഭക്തിവേദാന്ത എന്നുള്ളത് ഒരു ബിരുദമാണ്. കാരണം അദ്ദേഹം അത്രയധികം ഭക്തിയെ കുറിച്ചുള്ള ഭഗവാനെ കുറിച്ച് പാണ്ഡിത്യം നേടിയത് കൊണ്ട് ഭക്തിവേദാന്ത എന്നുള്ള ഒരു ബിരുദം അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി. പ്രഭുപാദ എന്നുള്ള വാക്കിന്റെ അർത്ഥം, പ്രഭു എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാനാണ് നമ്മുടെ എല്ലാവരുടെയും പ്രഭു, ഭഗവാൻ കൃഷ്ണൻ. അദ്ദേഹത്തിന്റെ പാദം, അതായത് സദാസമയവും അദ്ദേഹത്തിന്റെ പാദത്തെ കുറിച്ച് സ്മരിക്കുകയും ആ പാദത്തിൽ തന്നെ ജീവിതം അർപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തി ആയതുകൊണ്ട് ആ പ്രഭു ആചാര്യന്മാരെ നമ്മൾ പ്രഭുപാദ എന്ന് വിളിക്കുന്നു. കാരണം സദാസമയവും ഭക്തന്മാർക്ക്, ഇങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാന്റെ ചിന്തകളിൽ മാത്രമേ മുഴുകിയിരിക്കുകയുള്ളൂ അവർ. അതുകൊണ്ട് അവരെ പ്രഭുപാദ എന്ന് വിളിക്കുന്നു. അപ്പോൾ ISKCONിന്റെ ഫൗണ്ടർ ആചാര്യ, സ്ഥാപക ആചാര്യനാണ് ശ്രീല പ്രഭുപാദ. അദ്ദേഹം ISKCON സംഘടിപ്പിച്ചത് അല്ലെങ്കിൽ ISKCONിന്റെ രചന ചെയ്തത് എല്ലാവരിലേക്കും ഭഗവത്ഗീതയുടെയും ഭാഗവതത്തിന്റെയും സന്ദേശം എത്തിക്കാനായിട്ടായിരുന്നു. കാരണം ഭഗവത്ഗീതയും ഭാഗവതവും ആധ്യാത്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ മെറ്റീരിയൽ വേൾഡിൽ ഈ ഭൗതിക ജീവിതം എങ്ങനെ നയിക്കണം എന്ന് പറഞ്ഞു തരുന്ന ഒരു ഗ്രന്ഥം അല്ലാതെ ആധ്യാത്മിക തലത്തിലേക്ക് നമുക്ക് എങ്ങനെ ഉയരാൻ സാധിക്കും, നമ്മളുടെ യഥാർത്ഥമായിട്ടുള്ള വ്യക്തിത്വം കണ്ടുപിടിക്കാനുള്ള ഒരു ഗ്രന്ഥമാണ് അത്. യഥാർത്ഥ വ്യക്തിത്വം എന്ന് പറയുമ്പോൾ ശരീരത്തിനും ഉപരിയായിട്ട് ആധ്യാത്മിക തലത്തിലാണ് നമ്മൾ ജീവാത്മാക്കൾ ഇരിക്കുന്നത്.
കാരണം ശരീരം എന്നുള്ളത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഒരു സൃഷ്ടിയാണ് ഈ ശരീരം. പക്ഷെ ആ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാക്കൾ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഒരു സൃഷ്ടി അല്ല. അത് മനസ്സിലാക്കാനും ഭഗവാനും നമ്മൾ ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനും അതിനനുസരിച്ച് നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള പ്രക്രിയകളെല്ലാം ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ആ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ നമുക്ക് പുനഃസ്ഥാപിക്കാനും സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ. ഭഗവത്ഗീത, എസ്പെഷ്യലി ഭഗവത്ഗീത, ഭാഗവതം മുതലായ 2 ഗ്രന്ഥങ്ങൾ ഭഗവാനും നമ്മളെ കുറിച്ചുള്ള നമ്മുടെ ആധ്യാത്മിക തലത്തെ കുറിച്ച് വിവരിച്ചു തരുന്നു. ഭാഗവതത്തിൽ ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, ആ ഭഗവാനെ നമ്മൾ പ്രാപിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചെല്ലാം വിശദീകരിച്ചു തരുന്നു. അപ്പോൾ ആധ്യാത്മിക തലത്തിൽ ഈ ഗ്രന്ഥങ്ങൾ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ ശരീരബോധത്തിലുള്ള നമ്മൾക്ക് ആ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ നമ്മളായിട്ട് പഠിച്ചു മനസ്സിലാക്കാൻ അത് സാധ്യമല്ല. കാരണം ഈ ശരീരം എന്നുള്ളത് വെറും 24 മൂലകങ്ങൾ, ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഭഗവാൻ പറയുന്നത് 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭൂമിരാപോ നലോ വായു ഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതി അഷ്ടക. അതായത് ഈ ശരീരം, ഭൗതിക പ്രകൃതിയിൽ കാണുന്ന, നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള വസ്തുക്കളെ ഈ 24 മൂലകങ്ങളാലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് 5 പഞ്ചഭൂതങ്ങളായിട്ടുള്ള നമ്മുടെ ഈ സ്ഥൂല ശരീരം, നമുക്ക് നേരിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇവ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ സ്ഥൂല ശരീരം ഉപയോഗിച്ച് നമുക്ക് ആധ്യാത്മികമായിട്ടുള്ളതിനെ നമുക്ക് മനസ്സിലാക്കാനോ കാണാനോ അറിയാനോ ഒന്നും തന്നെ സാധ്യമല്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്ത് വേണം? അപ്പോൾ ആധ്യാത്മിക തലത്തിലേക്ക് ഉയർന്ന ഒരു ആചാര്യന്റെ ഉപദേശപ്രകാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൽ നിന്ന് കേട്ട് നമ്മൾ മനസ്സിലാക്കണം. ശ്രവണം. അപ്പോൾ ആ ശ്രവണത്തിന് അവിടെ പ്രാധാന്യമുണ്ട്. കാരണം ആ ആചാര്യന്മാർ ഇതെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കിയവരാണ്. ഭഗവാനെ സേവിച്ച് അവർക്ക് ആധ്യാത്മികതയെ കുറിച്ചുള്ള അവബോധം ഉണ്ടായവരാണ്. അതാണ് 4ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഒരു ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുക, വിനയപൂർവം ചോദിച്ചറിയുക എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ പ്രഭുപാദ ഈ ഇസ്കോൺ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇസ്കോൺ എന്നുള്ള സംഘടനയെ രൂപീകരിച്ചത് പ്രധാനമായിട്ടും ഈ ഇതുപോലെയുള്ള ആധ്യാത്മിക തലത്തിലേക്ക് നമ്മളെ ഉയർത്തുവാനായിട്ടാണ്. ആ ഇസ്കോണിൽ നമുക്ക് നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്ക് ആ ഇസ്കോണിൽ പോകുവാനും, അവിടെ എല്ലാ ഇസ്കോണിന്റെ അമ്പലങ്ങളിലും ഒന്നുകിൽ രാധാകൃഷ്ണ വിഗ്രഹം, അല്ലെങ്കിൽ കൃഷ്ണ ബലരാം, പിന്നെ ശ്രീരാമ ലക്ഷ്മണ സീത, കൂടാതെ ഭഗവാന്റെ ഈ കലിയുഗത്തിലെ അവതാരമായിട്ടുള്ള ചൈതന്യ നിത്യാനന്ദ പ്രഭു, ഇവരെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമുക്ക് അവിടുത്തെ ആരാധനകൾ കാണാനും ഭഗവാന് സേവകൾ ചെയ്യാനുള്ള അവസരവും അവർ നൽകുന്നുണ്ട്. കൂടാതെ ദിവസവും രാവിലെയും വൈകുന്നേരവും, രാവിലെ ഭാഗവതം ക്ലാസ്സും വൈകുന്നേരം ഭഗവത്ഗീത ക്ലാസ്. കാരണം ഈ ശ്രവണത്തിലൂടെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ശ്രവണം അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. കാരണം മുമ്പിലെ കാലങ്ങളിലെല്ലാം തന്നെ ഗുരുകുലത്തിൽ എഴുതി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. ഗുരുകുലത്തിൽ കുട്ടികൾ ആ ഗുരുവിന്റെ മുഖത്ത് നിന്ന് കേട്ട് മനസ്സിലാക്കുക മാത്രമായിരുന്നു. ബൈഹാർട്ട് ചെയ്യുക. അവർ കേൾക്കുന്നതോടുകൂടി തന്നെ അവർക്കത് ബൈഹാർട്ട് ചെയ്യാൻ സാധിക്കുന്നു. പിന്നീട് അവർ വലിയ ആചാര്യന്മാരാകുമ്പോൾ മറ്റുള്ളവർക്ക് അവരത് അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കുന്നു. അല്ലാതെ ആരും ഇത് എഴുതി വെക്കുന്നില്ല. പക്ഷെ പിന്നീട് കലികാലം ആരംഭിച്ചപ്പോൾ വ്യാസമഹർഷിക്ക് മനസ്സിലായി, കലികാലത്തിലെ ജനങ്ങൾ മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യ ഉപദ്രുത, അതായത് കലികാലത്തിലെ ജനങ്ങൾക്ക്
ഓർമ്മശക്തി വളരെ കുറവായിരിക്കും. കൂടാതെ ഇരുന്ന് പഠിക്കാനുള്ള ക്ഷമയുണ്ടായിരിക്കുകയില്ല. ആയുസ് വളരെ കുറവായിരിക്കും. അതുകൂടാതെ ഭാഗ്യവും കുറവായിരിക്കും. അതുകൊണ്ട് അവർക്ക് ഓർമ്മശക്തിയും ഇത് വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയും കുറവായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ മുൻപിലത്തെ മഹർഷിമാരുടെ കാലങ്ങളിലെ അപേക്ഷിച്ച് നമുക്ക് കലികാലത്ത് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ആയുസ്സും എല്ലാം തന്നെ കുറവാണ്. അതുകൊണ്ട് അദ്ദേഹം ഇതെല്ലാം തന്നെ എഴുതി വെച്ചു. പണ്ട് വേദങ്ങളൊന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വ്യാസ മഹർഷി ആ വേദത്തെ പകുത്ത് 4 നമുക്ക് സാധാരണ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിൽ അദ്ദേഹം അത് എഴുതി വെക്കുകയാണ് ഉണ്ടായത്. കാരണം അല്ലാതെ നമുക്ക് സാധാരണ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രഭുപാദ ഈ ISKCON രൂപീകരിച്ചിരിക്കുന്നത് ഇതുപോലെ നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ അറിയുവാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും അതുവഴി നമ്മളെ കുറിച്ച് മനസ്സിലാക്കാനും ഈ മനുഷ്യ ശരീരം കൊണ്ട് ഭഗവാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ മനുഷ്യ ശരീരം നമ്മൾ എടുക്കുമ്പോൾ ഈ ഭൗതിക ലോകത്ത് എല്ലാവരും എന്തുകൊണ്ട് ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അനേകം വൈവിധ്യമാർന്ന തരത്തിലുള്ള ജീവരാശികളുടെ ഉദ്ദേശം എന്താണ്? അനേകം ജീവരാശികളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാലും അതിലും വ്യത്യാസമുണ്ട്. ഇപ്പോൾ മനുഷ്യനാണെങ്കിലും എല്ലാ മനുഷ്യരും ഒരേപോലെയാണോ? അല്ല. അതുകൂടാതെ എല്ലാ മനുഷ്യരിൽ തന്നെ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് എന്തുകൊണ്ട് ചിലർ ഹാൻഡികാപ്പായിട്ട് ജനിക്കുന്നു, ചിലർക്ക് എന്തെങ്കിലും ജനിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും അസുഖം വരുന്നു, ചിലർ ജനിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം പെട്ടെന്ന് മരണമടയുന്നു. ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു? എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ജീവരാശികളാണെങ്കിൽ എല്ലാവരും ഒരേപോലെ ഇരിക്കണം, ഒരേ സ്വഭാവമായിരിക്കണ്ടേ, ഒരേ ജീവിതചര്യയായിരിക്കണ്ടേ? എന്തുകൊണ്ട് വ്യത്യാസങ്ങൾ കാണുന്നു? അപ്പോൾ അതിന്റെ എല്ലാം പുറകിൽ എന്താണ്? ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നമ്മുടെ ജീവിതത്തെ കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടുന്നു, ഒരു യഥാർത്ഥ ഒരു രൂപം കിട്ടുന്നു. ജീവിതം എന്നാൽ എന്താണ്? ഭൗതിക പ്രകൃതി എന്നാൽ എന്താണ്? മനുഷ്യ ശരീരം കൊണ്ട് നമ്മൾ യഥാർത്ഥമായിട്ട് സത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ധർമ്മം എന്തെങ്കിലും ഉണ്ടോ? ഇതെല്ലാം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. നമ്മൾ എന്തെങ്കിലും വിട്ടുപോകുന്നുണ്ടോ? കാരണം മനുഷ്യനായി ജനിച്ചിട്ട് ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഞാൻ വിട്ടുപോകുകയാണോ? ഞാൻ മറന്നു പോകുകയാണോ? ചെയ്യാനായിട്ടുണ്ടോ? കാരണം എന്തിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും എന്തിന് നമ്മുടെ ജീവിതത്തിൽ പുറകെ ക്ലേശങ്ങളും ദുരിതങ്ങളും നമ്മളെ തേടി വരുന്നു? നമ്മൾ അന്വേഷിച്ചു പോകുന്നില്ല. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകണം, അസുഖങ്ങൾ ഉണ്ടാകണം, ക്ലേശങ്ങൾ ഉണ്ടാകണം, എങ്കിലും നമ്മളെ തേടി വരുന്നു. ഇതെല്ലാം എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നു? അത് നമ്മൾ മനസ്സിലാക്കണം. അത് ഭഗവത്ഗീതയിലൂടെ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഭഗവാൻ സ്വയം അത് ഉപദേശിച്ചിരിക്കുന്നു. ഇതിന്റെ എല്ലാം പുറകിൽ എന്താണ് എന്ന് ഭഗവാൻ സ്വയം ഉപദേശിച്ചിരിക്കുന്നു. അപ്പോൾ ഈ പ്രകൃതിയിലെ ജനങ്ങളുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും കണ്ടിട്ട് അവർക്ക് ഈ ആധ്യാത്മികമായിട്ടുള്ള ഉപദേശങ്ങൾ മനസ്സിലാക്കാനും ജീവിതം എന്ത് എന്ന് മനസ്സിലാക്കാനും എല്ലാം വേണ്ടിയിട്ട് പ്രഭുപാദ ISKCON എന്നുള്ള ഒരു സ്ഥാപനത്തെ പ്രഭുപാദ ഉണ്ടാക്കിയിരിക്കുന്നു. കാരണം അതിലൂടെ നമ്മൾ ആ ISKCONിലേക്ക് ദിവസവും ഒരു നിത്യ സന്ദർശകനായാൽ നമുക്ക് തീർച്ചയായിട്ടും അവരുടെ ആ ഭക്തന്മാരുടെ സഹവാസം കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ആ മനുഷ്യ ജന്മത്തിന്റെ ധർമ്മം എന്താണ് എന്നും പ്രകൃതിയുടെയും ഭഗവാന്റെയും നമ്മളുടെയും രഹസ്യം എന്താണ് എന്നും നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഭഗവത്ഗീതയിലൂടെ നമ്മൾ പഠിക്കുന്നത് ഇതെല്ലാം, ഭഗവാൻ ഇതെല്ലാമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പ്രധാന കർത്തവ്യം എന്താണ്? മനുഷ്യ ശരീരം കൊണ്ട് നമ്മൾ എത്തപ്പെടേണ്ടതായിട്ടുള്ള ലക്ഷ്യം എന്താണ്? നമ്മൾ എവിടേക്ക് ചെന്ന് ചേരണം? കാരണം മറ്റുള്ള ജീവിവർഗങ്ങളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും എല്ലാം വ്യത്യസ്തനാണ് മനുഷ്യൻ. അവർക്ക് ചിന്തിക്കാനോ ചിന്തിച്ച് നല്ലതേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനോ ഉള്ള കഴിവ് മൃഗങ്ങൾക്കില്ല. എന്നാൽ മനുഷ്യന് അതുണ്ട്. മനുഷ്യന് ആ ഒരു ബുദ്ധിശക്തി ഭഗവാൻ തന്നിരിക്കുന്നു. ശരിയേത് തെറ്റേത് എന്ന് വിവേചന ബുദ്ധിയോടുകൂടി മനസ്സിലാക്കാനും
പിന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ളത് എന്ത്, ചീത്തയായിട്ടുള്ളത് എന്ത് മനസ്സിലാക്കാനും എല്ലാമുള്ള കഴിവ് മനുഷ്യ ശരീരത്തിന് മാത്രമേ ഭഗവാൻ നൽകിയിട്ടുള്ളൂ. അപ്പോൾ ആ ശരീരം കൊണ്ടൊരു പ്രത്യേകമായിട്ടുള്ള ഒരു കടമ നമുക്ക് നിർവഹിക്കാനായിട്ടുണ്ട്. അതെന്താണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് അധ്യായമല്ല, ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി ആദ്യമായിട്ട് പ്രഭുപാദരെ കുറിച്ച് കുറച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് അടുത്ത ഇതിലേക്ക് കടക്കാം. കാരണം പ്രഭുപാദ വെസ്റ്റ് ബംഗാളിലാണ് ജനിച്ചത്, പശ്ചിമ ബംഗാളിലാണ് അദ്ദേഹം ജനിക്കുന്നത്. 1896 അദ്ദേഹം കൽക്കത്തയിലാണ് ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരായിരുന്നു അഭയചരൺ. അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാർ ഇട്ട പേരായിരുന്നു അഭയചരൺ. അപ്പോൾ അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാർ വളരെ ചെറുപ്പം മുതലേ തന്നെ അവർ ഒരു വൈഷ്ണവരായിരുന്നു, അതായത് വിഷ്ണു ഭക്തന്മാരായിരുന്നു. അതുകൊണ്ട് ഈ അഭയചരണിനെയും ചെറുപ്പത്തിലെ തന്നെ വിഷ്ണു ഭക്തിയെ കുറിച്ച് പഠിപ്പിക്കുകയും അങ്ങനെ ആ കുഞ്ഞ് 5 വയസ്സായപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഭഗവാനോടുള്ള അതിയായ ഭക്തി മൂലം പുരി ജഗന്നാഥ രഥയാത്ര നടക്കുന്ന സമയത്ത് തനിക്കും അതുപോലെ ഒരു ഭഗവാന്റെ രഥയാത്ര നടത്തണമെന്നുള്ള ആഗ്രഹത്തിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാരിൽ നിന്ന് ഇതുപോലെ ഒരു രഥമുണ്ടാക്കി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം ഒരു രഥയാത്രയും അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പോൾ ചെറുപ്പം മുതൽക്കേ തന്നെ ഒരു ഭക്തിയുടെ അന്തരീക്ഷത്തിലാണ് അഭയചരൺ വളർന്നു വന്നത്. അദ്ദേഹം തന്റെ ഗുരുവായിരുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയെ അദ്ദേഹം ആദ്യമായി കണ്ടുമുട്ടിയത് 1922 കൽക്കത്തയിൽ വെച്ചായിരുന്നു. ആ സമയത്ത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി 64 ഗൗഡീയ മഠങ്ങളുടെ സ്ഥാപകനും ഒരു വേദ പണ്ഡിതനുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ അഭയചരൺ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമെല്ലാം ലഭിച്ച ഒരു യുവാവായിരുന്നു. അപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചു, ഇങ്ങനെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചത് കൊണ്ട് അഭയചരൺ ഭാഗവതവും ഭഗവത്ഗീതയും ഭഗവാനെ കുറിച്ചുള്ള പ്രചാരണമെല്ലാം പാശ്ചാത്യ നാടുകളിൽ പോയി പ്രചരിപ്പിക്കണം എന്നുള്ള ഒരാഗ്രഹം ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി അഭയചരണിനോട് പറയുന്നു. പക്ഷെ അഭയചരൺ ആ സമയത്ത് യുവാവായിരുന്നു, വിവാഹിതനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അതിനെ ആ സമയത്ത് അത്രയ്ക്ക് കാര്യമായിട്ട് എടുത്തില്ല. എങ്കിലും പിന്നീട് 2 തവണ അദ്ദേഹത്തിന് അഭയചരണിന് തന്റെ ഗുരുദേവന്റെ വാക്കുകൾ ഓർമ്മ വരുന്നു. ഗുരുദേവനെ അദ്ദേഹം സ്വപ്നത്തിൽ കാണുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ക്രമേണ ആ വഴിയിലേക്ക് മെല്ലെ തിരിയാനായിട്ട് ആരംഭിക്കുകയാണ്. അങ്ങനെ വൈദിക വിജ്ഞാനം ഇംഗ്ലീഷ് ഭാഷയിൽ കൂടി പ്രചരിപ്പിക്കുവാനുള്ള ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ശ്രീല പ്രഭുപാദർ ഭഗവത്ഗീതയ്ക്ക് ഇംഗ്ലീഷിൽ വ്യാഖ്യാനം എഴുതുന്നു. പിന്നീട് അദ്ദേഹം ഇംഗ്ലീഷിൽ ഒരു ദ്വൈവാരിക ആരംഭിക്കുന്നു. വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു ബിസിനസ് ആയിരുന്നു. ആ ബിസിനസ് എല്ലാം പൊളിയുന്നു. എന്നിട്ട് അദ്ദേഹം ക്രമേണ ആധ്യാത്മികതയിലേക്ക് തിരിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം ഈ ഭക്തിയെ കുറിച്ച് പ്രചരിപ്പിക്കാനായിട്ട് ഒരു ദ്വൈവാരിക മാസിക ആരംഭിക്കുന്നു. അത് സ്വയം അദ്ദേഹം എഴുതി ഉണ്ടാക്കുകയും സ്വയം പ്രിന്റിംഗ് പ്രസ്സിൽ പ്രിന്റ് ചെയ്യാൻ കൊടുക്കുകയും സ്വയം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയുമായിരുന്നു. അത്രമാത്രം കഷ്ടപ്പാടുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം അത് നിർത്തിയില്ല. ഇപ്പോഴും ഇസ്കോണിൽ നിന്ന് ആ ഒരു മാസിക പ്രചരിപ്പിക്കുന്നു. അതായത് പിന്നീട് കാണിക്കാം. അതായത് ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നായിരുന്നു അദ്ദേഹം ആ മാസികയ്ക്ക് പേരിട്ടിരുന്നത്. അത് അദ്ദേഹം പ്രിന്റ് ചെയ്ത് പ്രചരിപ്പിച്ചിരുന്ന മാസികയ്ക്ക് അദ്ദേഹം പേരിട്ടിരുന്നത് ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നാണ്. അത് ഇപ്പോഴും ഇസ്കോൺകാർ 20 ഭാഷകളിൽ തർജ്ജമ ചെയ്ത് ഇസ്കോൺകാർ ഇപ്പോഴും അത് പ്രിന്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. ശ്രീല പ്രഭുപാദരുടെ ദാർശനിക പാണ്ഡിത്യവും ഭക്തി പാരമ്യവും പരിഗണിച്ച് ഗൗഡീയ വൈഷ്ണവ സംഘടന 1947 ഭക്തി വേദാന്ത എന്ന ബിരുദം നൽകി അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. പിന്നീട് പ്രഭുപാദർ 54-ാമത്തെ വയസ്സിൽ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിരമിക്കുന്നു. അതായത് അദ്ദേഹം തന്റെ ഫാമിലിയെ, കുടുംബത്തെ വിട്ടിട്ട് അദ്ദേഹം സന്യാസത്തിലേക്ക് പുറപ്പെടുകയാണ്. കാരണം ഇനി ഫാമിലി, കുട്ടികളെല്ലാം വലുതായി. അതുകൊണ്ട് അദ്ദേഹം ഇനി പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിലേക്ക് വേണ്ടിയിട്ട് തന്റെ ജീവിതത്തെ ഒഴിഞ്ഞുവെക്കുന്നു. 59-ൽ അദ്ദേഹം സന്യാസം സ്വീകരിക്കുന്നു. അതിനിടയിൽ അദ്ദേഹം വൃന്ദാവനത്തിലേക്ക്
ഉത്തർപ്രദേശിലെ മഥുര വൃന്ദാവൻ എന്നുള്ള സ്ഥലത്തേക്ക് അദ്ദേഹം തന്റെ താമസം മാറ്റുന്നു. അവിടെ വെച്ച് അദ്ദേഹം ഇംഗ്ലീഷിൽ ഭഗവത്ഗീതയും ഭാഗവതവും എല്ലാം തർജ്ജമ ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. അവിടെ രാധാ ദാമോദർ എന്നുള്ള ഒരു അമ്പലത്തിൽ 2 മുറികളിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഇപ്പോഴും വൃന്ദാവനത്തിൽ പോകുന്നവർക്ക് അദ്ദേഹത്തിന്റെ മുറിയും അദ്ദേഹത്തിന്റെ കിച്ചണും ബെഡും എല്ലാം തന്നെ കാണാൻ സാധിക്കും. എല്ലാം അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. 65 അദ്ദേഹം എന്ത് ചെയ്യുന്നു? 1965 തന്റെ ഗുരുവിന്റെ ആജ്ഞയനുസരിച്ച് അദ്ദേഹം അമേരിക്കയിലേക്ക്, പാശ്ചാത്യ നാടുകളിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കാശൊന്നുമില്ല. ഫ്ലൈറ്റിൽ പോകാൻ തീർച്ചയായിട്ടും കാശില്ല. കപ്പലിൽ പോകണമെങ്കിലും അദ്ദേഹത്തിന്റെ കയ്യിൽ കാശില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ഒരു സുഹൃത്തിന് ഒരു ചരക്ക് കപ്പൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ അമേരിക്കയിലേക്കെല്ലാം കൊണ്ടുപോകുന്ന ഒരു ചരക്ക് കപ്പൽ. ആ കപ്പൽ ഇന്ന ദിവസം പോകുന്നു എന്നറിഞ്ഞിട്ട് തനിക്കും കൂടെ അതിലൊരു മുറി തരണം, തന്നെയും കൂടെ അമേരിക്കയിൽ കൊണ്ടുപോയി വിടണം എന്ന് പ്രഭുപാദ അഭ്യർത്ഥിക്കുന്നു. ചരക്ക് കപ്പലാണെങ്കിലും കൂടെ അതിൽ അദ്ദേഹം ആ ഗുരുവിന്റെ ആജ്ഞ പാലിക്കാനായിട്ട് അദ്ദേഹം അതിൽ യാത്ര ചെയ്യുന്നു. ജലദൂത എന്നായിരുന്നു ആ ചരക്ക് കപ്പലിന്റെ പേർ. അങ്ങനെ അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നു. അമേരിക്കയിൽ തന്നെയാണ് അദ്ദേഹം പോകുന്നത്. വേറെ ആരും തന്നെ കൂട്ടിനില്ല, അവിടെ പരിചയക്കാരാരുമില്ല. എങ്കിലും അദ്ദേഹം ഒരു ദൃഢനിശ്ചയത്തോടു കൂടി പോകുന്നു. കാരണം ഭഗവാൻ സഹായിക്കുമെന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ പോയിട്ട് കുറച്ചു നാൾ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ആരും തന്നെ പരിചയക്കാരില്ല, എവിടെ നിന്ന് തുടങ്ങണം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഒരു ദിവസം അദ്ദേഹം ന്യൂയോർക്കിലെ ഒരു പാർക്കിൽ പോയിരുന്ന് സ്വയം ഹരേ കൃഷ്ണ സങ്കീർത്തനം ചൊല്ലാൻ ആരംഭിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭക്തിയും സ്വരമാധുര്യവും എല്ലാം കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരെല്ലാം ആകൃഷ്ടരാകുന്നു. ക്രമേണ അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് ഓരോരുത്തരായിട്ട് വരാൻ ആരംഭിക്കുന്നു. അങ്ങനെ അവർക്കെല്ലാം അദ്ദേഹം ഹരേ കൃഷ്ണ മന്ത്രത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഭാഗവത ക്ലാസ്സുകളെല്ലാം നടത്തുകയും പ്രസാദം കൊടുക്കുകയും ചെയ്യുന്നു. കാരണം അദ്ദേഹം സ്വയം പാചകം ചെയ്ത് ഭഗവാന് നിവേദിച്ച പ്രസാദം അവർക്ക് അദ്ദേഹം കൊടുക്കുന്നു. അപ്പോൾ ഈ മത്സ്യമാംസാദികളും ബ്രെഡും മാത്രം കഴിച്ച് വളരുന്ന അമേരിക്കൻ ആ ഒരു ജനതയ്ക്ക് ഈ നമ്മുടെ ഭാരതത്തിലെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ആ ഭഗവാന്റെ പ്രസാദം അവർക്കത് വളരെ ഇഷ്ടമാകുന്നു. അത് കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് അവർ അവിടേക്ക് വരുമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ പ്രഭുപാദരുടെ ജീവിത ചരിത്രത്തിൽ അവർ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അത്രമാത്രം പ്രഭുപാദരുടെ ആ ഇന്ത്യൻ കുക്കിംഗ് അവർക്ക് വളരെയധികം ഇഷ്ടമായി അത്രേ. ഇവിടെ കൊടുത്തിരിക്കുന്നത് പണ്ടത്തെ റോക്ക് ബാൻഡാണിത്. ജോർജ് ഹാരിസൺ എന്നുള്ള അവരുടെ അതിന്റെ പേര് മറന്നുപോയി. അവരുടെ റോക്ക് ബാൻഡ്. അവരാണ് ആദ്യമായിട്ട് ഇസ്കോണിന്റെ ഗീതം ഹരേ കൃഷ്ണ മഹാമന്ത്രം റെക്കോർഡ് ചെയ്തത്. ആ സമയത്ത് ബീറ്റിൽസ് എന്ന പേരുള്ള റോക്ക് ബാൻഡ് വളരെയധികം പ്രശസ്തമായിരുന്നു. 60കളിലും 70കളിലും ഇവർ വളരെ മുൻപന്തിയിലായിരുന്നു. ബീറ്റിൽസ് എന്നുള്ള റോക്ക് ബാൻഡ് അവർ ആദ്യമായിട്ട് ഇസ്കോണിന് വേണ്ടിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം റെക്കോർഡ് ചെയ്യുന്നു. അതാണ് ഇവിടെ കാണിച്ചത്. ജോർജ് ഹാരിസൺ പ്രഭുപാദരുടെ വളരെ പ്രമുഖനായിട്ടുള്ള ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ബംഗ്ലാവ് തന്നെ ലണ്ടനിൽ ഇസ്കോണിന് വേണ്ടിയിട്ട് കൊടുക്കുകയുണ്ടായി. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പ്രഭുപാദ തന്റെ പാശ്ചാത്യ ജീവിതത്തിനിടയിൽ അദ്ദേഹം വളരെയധികം ശാസ്ത്രജ്ഞന്മാരെയും ബുദ്ധി ഉള്ളവരെയും പണ്ഡിതന്മാരെയും എല്ലാം അവരുമായിട്ട് ഇന്റർവ്യൂ നടത്തുകയും മീറ്റിംഗ് നടത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് ടു ഗോഡ് ഹെഡ് മാഗസിൻ ഇപ്പോഴും ഇസ്കോണിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്നത്. ഇസ്കോണിന്റെയും പിന്നീട് ഭക്തിയുടെയും എല്ലാ കാര്യങ്ങളും അതിൽ കൊടുക്കുന്നു. പ്രഭുപാദ 80ഓളം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഭാഗവതം 30 വോള്യം അദ്ദേഹം 12,000 പേജുകൾ അദ്ദേഹം തർജ്ജമ ചെയ്തു. 1000 പേജുകൾ വരുന്ന ഭഗവത്ഗീത, 10,000-ലധികം പേജുകൾ വരുന്ന ചൈതന്യ ചരിതാമൃതം, 500 പേജുകൾ വരുന്ന ഭക്തി രസാമൃത സിന്ധു, 450 പേജുകൾ വരുന്ന ചൈതന്യ ശിക്ഷാമൃതം, 300ഓളം പേജുകൾ വരുന്ന കപില ശിക്ഷ. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ, 80ഓളം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോൾ തർജ്ജമ ചെയ്ത് എല്ലാ ഭാഷകളിലും ഇപ്പോൾ ലഭ്യമാണ്.
അതുകൂടാതെ അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നത് ഏകദേശം 69-ാമത്തെ വയസ്സിലാണ്. അത്രയ്ക്കും പ്രായമായിട്ടുണ്ട്. എങ്കിലും തന്റെ 10 വർഷത്തിനുള്ളിൽ അദ്ദേഹം 14 പ്രാവശ്യം ആഗോള പര്യടനം നടത്തുകയുണ്ടായി. കാരണം അദ്ദേഹം അമേരിക്കയിൽ പോയി ഉടനടി 1-2 അവിടെ അദ്ദേഹത്തിന് ശിഷ്യന്മാരായതോടുകൂടി അദ്ദേഹം ഉടനടി എല്ലാ രാജ്യങ്ങളിലേക്കും ആ ശിഷ്യന്മാരെ പറഞ്ഞു വിടുകയാണ്. കാരണം എല്ലാ ദിക്കിലും ഇസ്കോണിന്റെ സെന്ററുകൾ തുറക്കണം, ജനങ്ങൾക്ക് ഭഗവത്ഗീത ഭാഗവതം ഉപദേശിക്കാനുള്ള സെന്ററുകൾ തുറക്കണം, രാധാകൃഷ്ണ വർഷിപ്പ് ആരംഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിക്കിലും എല്ലാ രാജ്യങ്ങളിലേക്കും അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ അയക്കുന്നു. എവിടെയെല്ലാം ഇസ്കോൺ സെന്റർ ഉണ്ടോ അവിടേക്കെല്ലാം വർഷത്തിൽ 2-3 തവണ അദ്ദേഹം സഞ്ചരിച്ച് അവർക്കെല്ലാം നമ്മുടെ സംസ്കാരവും ഭഗവാന്റെ ആരാധന, കാരണം പാശ്ചാത്യർക്ക് നമ്മുടെ തരത്തിലുള്ള ആരാധന, വിഗ്രഹാരാധന അവർക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് ABCD മുതൽക്കേ പറഞ്ഞു കൊടുക്കണം. അത് അദ്ദേഹം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തുകൊണ്ടിരുന്നു. കാരണം ഇപ്പോൾ നമ്മൾ ഒരു ഇസ്കോൺ അമ്പലത്തിൽ, ഇപ്പോൾ പാശ്ചാത്യർ ആരാധിക്കുന്ന ഒരു ഇസ്കോൺ അമ്പലത്തിലാണെങ്കിൽ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നമുക്ക് വളരെയധികം അമ്പരപ്പായിരിക്കും. കാരണം വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഭഗവാനെ അവർ ആരാധിക്കുന്നതും നിവേദിക്കുന്നതും എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭാരതീയർ അത്രമാത്രം ശ്രദ്ധയോടുകൂടി ചെയ്യില്ല. അത്രയും ശ്രദ്ധയോടുകൂടി ആ പ്രഭുപാദരുടെ നിർദ്ദേശങ്ങളെല്ലാം അതേപടി മനസ്സിലാക്കി അവർ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം തന്റെ ആ പ്രായത്തിൽ 70 വയസ്സായ പ്രായത്തിലും അദ്ദേഹം 14 തവണ ആഗോള പര്യടനം ചെയ്യുകയുണ്ടായി. അതിനിടയിൽ അദ്ദേഹം രഥയാത്രയും നടത്തുകയുണ്ടായി. ഇപ്പോഴും ഉണ്ട് രഥയാത്ര. വർഷത്തിലൊരിക്കൽ നമ്മുടെ ഇവിടെ ഒറീസയിലെ പുരി ജഗന്നാഥ രഥയാത്ര പോലെ തന്നെ എല്ലാ ഇസ്കോണിൽ അമ്പലങ്ങളിലും രഥയാത്രയും നടത്തുന്നു അനേകം ആളുകൾ. കാരണം ഭഗവാൻ നേരിട്ട് ജനങ്ങൾക്ക് അനുഗ്രഹം നൽകാനായിട്ട് രഥത്തിലൂടെ അദ്ദേഹം പുറത്തേക്ക് എഴുന്നള്ളുകയാണ്. അതാണ് രഥയാത്രയുടെ പുറകിലെ പശ്ചാത്തലം. അതായത് നമ്മൾ അമ്പലങ്ങളിൽ പോയിട്ട് ഭഗവാനെ തൊഴുന്നു, ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കുന്നു. പക്ഷെ വർഷത്തിൽ ഒരിക്കൽ ഭഗവാൻ സ്വയം പുറത്തേക്ക് എഴുന്നള്ളുന്നു. എന്തിനു വേണ്ടിയിട്ട്? എല്ലാ ജനങ്ങളെയും കണ്ട് എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കാനായിട്ട്. അതാണ് രഥയാത്രയുടെ പശ്ചാത്തലം. അപ്പോൾ അതിപ്പോഴും എല്ലാ ഇസ്കോൺ സെന്ററുകളിലും നടത്തുന്നു. നമ്മുടെ എറണാകുളത്ത് കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലൂടെയാണ് പ്രഭുപാദ അമേരിക്കയിലേക്ക് പോയത്. കപ്പലിലാണ് പോയത്. അപ്പോൾ ആ കപ്പൽ നമ്മുടെ തുറമുഖത്ത്, മട്ടാഞ്ചേരി തുറമുഖത്ത് വന്ന് ഒരു ദിവസം ഇവിടെ ഹോൾട്ട് ചെയ്തു. കാരണം ഇവിടെ നിന്ന് കാർഗോ ഷിപ്പ് ആയതുകൊണ്ട് ഇവിടെ നിന്ന് കുറെ സാധനങ്ങൾ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ പ്രഭുപാദ ഇവിടെ മട്ടാഞ്ചേരിയിൽ ഇറങ്ങുകയും കുറച്ച് സമയം ഇവിടെ ചെലവഴിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഓർമ്മയ്ക്കായിക്കൊണ്ട് മട്ടാഞ്ചേരിയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ഈ ശിലാഫലകം കാണാനായിട്ട് സാധിക്കും. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നതാണ് അത്. കാരണം പ്രഭുപാദരുടെ അമേരിക്കൻ യാത്രയുടെ 50-ാം വർഷം ആയ ദിവസം ഇവിടെ സ്ഥാപിച്ചതാണ് അത്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഭഗവത്ഗീതയിലേക്ക് കടക്കാം. ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്? അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അതായത് ഭഗവാൻ കൃഷ്ണനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. അദ്ദേഹം ഉപദേശിക്കുന്നതെല്ലാം തന്നെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആ ഭഗവാനിൽ ശ്രദ്ധാഭക്തി നമ്മൾ വളർത്തിയെടുക്കുക. ഭഗവാന്റെ ഉപദേശങ്ങളെ സീരിയസ് ആയിട്ട് എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭഗവത്ഗീത വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ഭഗവത്ഗീത യഥാരൂപം എന്നുള്ളത് എന്തിനാണ് അങ്ങനെ ഒരു പേര് പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്? യഥാരൂപം. കാരണം ഭഗവത്ഗീതയ്ക്ക് ഒരുപാട് തർജ്ജമകളുണ്ട്, ഒരുപാട് ട്രാൻസ്ലേഷൻ ഉണ്ട്. പക്ഷേ പ്രഭുപാദ പറയുന്നത്, ഭഗവാൻ തന്നെ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ ഭഗവത്ഗീത എന്നുള്ളത് ഭഗവാന്റെ വാണിയാണ്. ഭഗവാൻ സ്വയം ഭഗവാനാണ്. അദ്ദേഹം ആധ്യാത്മികനാണ്, അതീന്ദ്രിയനാണ്. ആ ഭഗവാന്റെ വാണിയെ നമ്മളെ പോലുള്ള സാധാരണ ഒരു മനുഷ്യന് മനസ്സിലാക്കി അതിന്റെ വ്യാഖ്യാനം എഴുതാനായിട്ട് നമുക്ക് സാധ്യമല്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ
ഭൗതികങ്ങളാണ്. കണ്ണ്, മൂക്ക്, നാവ്, ചെവി, ത്വക്ക് ഇതെല്ലാം തന്നെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. കൂടാതെ ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നു, നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ഓരോ കാര്യവും മനസ്സിലാക്കുന്നത് ഈ പ്രകൃതിയിലെ സത്വം, രജസ്, തമസ് എന്നീ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ്. ആ 3 ഗുണങ്ങൾ നമ്മളെ എങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുവോ അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകുന്നു. എന്നാൽ ഭക്തന്മാരുടെ അവസ്ഥ അങ്ങനെയല്ല. ഭക്തന്മാർ ഈ 3 ഗുണങ്ങളെയും മറികടക്കുന്നു. കാരണം ഭഗവാന്റെ ഭക്തിയിലൂടെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ദേവീഹേഷ ഗുണമയി മമമായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഈ 3 ഗുണങ്ങൾ ഭഗവാന്റെ ശക്തിയാണ്, എനർജിയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അവയെ മറികടക്കുക എളുപ്പമല്ല. എന്നാൽ മാമേവയെ പ്രപദ്യന്തേ, എന്നെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ 3 ഗുണങ്ങളെ മറികടക്കാനും അവർക്ക് ഭഗവാന്റെ ഉപദേശങ്ങളെ അതേപടി മനസ്സിലാക്കാനും അത് നമുക്ക് പകർന്നു തരാനും സാധിക്കുന്നു. അതുകൊണ്ട് പ്രഭുപാദ യഥാരൂപം ഭഗവാൻ എന്തു പറഞ്ഞിരിക്കുന്നോ അത് അതേപടി ഇംഗ്ലീഷിലേക്ക് അദ്ദേഹം ട്രാൻസ്ലേഷൻ ചെയ്യുകയാണ് ചെയ്തത്. കാരണം മറ്റുള്ള ഭഗവത്ഗീതകൾ വായിച്ചു നോക്കിയാൽ നമുക്ക് വ്യത്യാസം മനസ്സിലാകും. കാരണം ഇതിൽ എഴുതിയിരിക്കുന്നത് ശ്രീ ഭഗവാൻ ഉവാച എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും വ്യാഖ്യാതകന്മാർ എന്ത് പറയുന്നു, ഇത് ഭഗവാന്റെയും ഹൃദയത്തിൽ വസിക്കുന്ന ഇനിയൊരു ഭഗവാൻ, അദ്ദേഹമാണ് ഇതെല്ലാം, കൃഷ്ണന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവാണ് ഇതെല്ലാം സംസാരിക്കുന്നത്. അങ്ങനെ തരത്തിലുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ഈ വ്യാഖ്യാകന്മാർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, ഭഗവാൻ കൃഷ്ണൻ തന്നെ ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹമാണ് ഈ ഉപദേശങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ അതേപടി നമ്മൾ സ്വീകരിക്കുക. അതുകൊണ്ട് പ്രഭുപാദ യഥാരൂപം യഥാരൂപം എന്നുള്ള പുസ്തകം, ഈ പുസ്തകത്തിന് യഥാരൂപം എന്ന ഹെഡിങ് കൊടുത്തിരിക്കുന്നു. ഇത് മംഗളൂർ ഈ 18 ദിവസത്തെ ക്ലാസ് സംഘടിപ്പിക്കുന്ന, ഓൺലൈൻ ക്ലാസ് സംഘടിപ്പിക്കുന്ന ഇസ്കോൺ മംഗളൂരുവിലെ രാധാകൃഷ്ണ വിഗ്രഹമാണ്. രാധാ ഗോവിന്ദ, ജയ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ജി കി ജയ്. അവരുടെ അഡ്രസ്സാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും മംഗളൂരുവിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഗാർഡൻ റോഡ്, ടോൾ ഗേറ്റ്, കദ്രി, മംഗളൂരു, കർണാടക, അവിടേക്ക് ആ അമ്പലത്തിലേക്ക് ദർശനം ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. ഇപ്പോൾ പ്രഭുപാദ സ്വർഗലോകം പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ശ്രീ ജയപാദക സ്വാമി മഹാരാജാവാണ് ഇപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഗുരുവായിട്ട് വർത്തിക്കുന്നത്. പ്രഭുപാദരെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള നാമനിഷ്ഠ ദാസ് പ്രഭുജി, ഇദ്ദേഹമാണ് മംഗളൂർ ഇസ്കോണിന്റെ പ്രസിഡന്റ്. അദ്ദേഹമാണ് ഈ ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം തന്നെ നടത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം? കാരണം ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായത്തിലൂടെ, ഗുരു പരമ്പരയിലൂടെ വന്ന ഉപദേശങ്ങളാണ് ഇത്. ശിഷ്യ പരമ്പരയിലൂടെ വന്ന പുസ്തകമാണ് ഇത് എന്ന് പറയുന്നു. കാരണം വാസ്തവത്തിൽ വേദങ്ങളെല്ലാം തന്നെ ഉത്ഭവിച്ചിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. ഭഗവാനാണ് എല്ലാവർക്കും ജ്ഞാനോപദേശം ചെയ്തിരിക്കുന്നത്. ബ്രഹ്മാവിന്, ലക്ഷ്മി ദേവിക്ക്, ശിവ ഭഗവാന്, പിന്നീട് കുമാരന്മാർക്ക് 4 സമ്പ്രദായമുണ്ട്. ഭഗവാന്റെ സമ്പ്രദായം, ജ്ഞാനം സമ്പാദിക്കാൻ നമുക്ക് 4 സമ്പ്രദായമുണ്ട്. ബ്രഹ്മസമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. കാരണം ഭഗവാൻ ഇവർക്ക് 4 പേർക്കും ജ്ഞാനോപദേശം നൽകിയിട്ടുണ്ട്. ആ പരമ്പരയിലൂടെ വരുന്ന ശിഷ്യന്മാരിൽ നിന്ന് അവരെല്ലാവരും ഭഗവാന്റെ ശിഷ്യ പരമ്പരയാണ്. അതുകൊണ്ട് ആ പരമ്പരയിലൂടെ വരുന്ന ശിഷ്യന്മാരിൽ നിന്ന് നമ്മൾ ഉപദേശങ്ങൾ സ്വീകരിച്ചാൽ അത് നേരിട്ട് ഭഗവാനിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചതിന് തുല്യമാണ്. കാരണം ഭഗവാന്റെ ശിഷ്യ പരമ്പര എന്നുള്ളത് ഭഗവാന് ഈക്വലായിട്ട് വരുന്നു. കാരണം അവർ ഒരിക്കലും ഭക്തന്മാരായതുകൊണ്ട് ഭഗവാന്റെ വാക്കുകളെ മാറ്റി പറയുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായം. അതായത് ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മാവിന് ഉപദേശിക്കുന്നു, ബ്രഹ്മാവ് നാരദന് ഉപദേശിക്കുന്നു, നാരദൻ പിന്നീട് വ്യാസദേവന് ഉപദേശിക്കുന്നു, വ്യാസദേവൻ മാധ്വാചാര്യർക്ക് ഉപദേശിക്കുന്നു.
നമ്മുടെ മംഗളൂരുവിലെ ഉടുപ്പി കൃഷ്ണക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ള മാധ്വാചാര്യർ. ആ മാധ്വാചാര്യർ എന്ത് ചെയ്യുന്നു? ഭാരതം മുഴുവനും സഞ്ചരിച്ച് വൈഷ്ണവ ഫിലോസഫി അദ്ദേഹം പ്രചരിപ്പിച്ചിരുന്നു. അങ്ങനെ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം നോർത്ത് ഇന്ത്യയിൽ ബംഗാളിൽ ഉണ്ടാകുന്നു. ആ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ആചാര്യന്മാരിൽ വെച്ച് 32ാമത്തെ ആചാര്യനാണ് പ്രഭുപാദ. അതുകൊണ്ട് ആ ഭഗവാനിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ശിഷ്യ പരമ്പര കണ്ണി മുറിയാതെ വന്നിരിക്കുന്നു. അത് അവസാനം പ്രഭുപാദരിൽ വന്ന് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആ ഭഗവത്ഗീത യഥാരൂപം എന്നുള്ള ശിഷ്യ പരമ്പരയിലൂടെ വന്ന ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ശിഷ്യ പരമ്പരയിലെ ഗുരു പരമ്പരയിലെ നിന്ന് തന്നെ നമ്മൾ കേട്ട് പഠിക്കണം? ഭഗവാനുണ്ട്, നമ്മളുണ്ട്, മനുഷ്യരുണ്ട്, ജീവാത്മാക്കളുണ്ട്. നമ്മളെ രണ്ടുപേരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് ഈ ശിഷ്യ പരമ്പര എന്ന് പറയുന്നത്. എങ്ങനെ ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത്? ഫോണുണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്. പക്ഷെ ഒരു കോഡില്ലാതെ, ഒരു വയറില്ലാതെ ആ ഫോണിനെ ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എങ്ങനെയാണ്? അത് സാധ്യമേ അല്ല. നമുക്ക് ഫോൺ കാണാൻ സാധിക്കുന്നു, ഇലക്ട്രിസിറ്റിയും സ്വിച്ചും ബോർഡും എല്ലാം കാണാൻ സാധിക്കുന്നു. പക്ഷേ അതിനെ രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ട് ഒരു വയർ ആവശ്യമുണ്ട്. അതുപോലെ ഭഗവാനുണ്ട് എന്ന് നമുക്കറിയാം, നമ്മൾ ജീവാത്മാക്കളുമുണ്ട്. പക്ഷെ ഭഗവാനുമായിട്ട് നമുക്ക് എങ്ങനെ ബന്ധപ്പെടാൻ സാധിക്കും? അതിന്റെ ഉപദേശങ്ങളും അറിവുകളും എല്ലാം നമുക്ക് തരുന്നത് ഈ ഗുരു പരമ്പരയാണ്. അപ്പോൾ ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ഗുരു പരമ്പരയിലെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതിന് സംശയമേ വേണ്ട. അതുകൊണ്ട് ഭഗവാൻ തന്നെ 4ാമത്തെ അധ്യായത്തിൽ പറയുന്നു, ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാഗവേ അബ്രവീത് ഏവം പരമ്പര പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു. അതായത് ഭഗവാൻ പറയുന്നു, ഞാൻ വിവസ്വാൻ എന്നുള്ള സൂര്യദേവൻ ഉപദേശിച്ചു ഈ ഉപദേശങ്ങൾ. വിവസ്വാൻ അത് തന്റെ പുത്രനായ വൈവസ്വത മനുവിന് ഉപദേശിച്ചു. മനു അദ്ദേഹത്തിന്റെ പുത്രനായ ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ രാജർഷിമാർ ആ പരമ്പരയിലൂടെ ഞാൻ ഉപദേശിച്ച ഉപദേശങ്ങളെ അനുസരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വന്നിരുന്നു എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അപ്പോൾ ആ പരമ്പര വളരെയധികം അത്യാവശ്യമാണ്. കാരണം അതിലൂടെ മാത്രമേ നമുക്ക് ശരിയായ ഉപദേശങ്ങളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം എന്നുള്ള പുസ്തകമാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവത്ഗീത ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയം അനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ഒരു ഡോക്ടറിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് നമ്മൾ മരുന്ന് സേവിക്കണം. അതുപോലെ ഭഗവത്ഗീതയും ഗീതോപദേശകനായ ഭഗവാൻ കൃഷ്ണന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭഗവത്ഗീത സ്വീകരിക്കണം. അദ്ദേഹം ഓരോ പേജിലും നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ വഴികൾ, ആ ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ അതേപടി സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും സാർത്ഥകമാകുന്നു. ജീവിത ലക്ഷ്യം എന്തായിരിക്കണം എന്നും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് അതേപടി സ്വീകരിക്കുക. മായാപന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡ്ഢിത്തമാണ് ചെയ്യുന്നത് എന്ന് ചൈതന്യ മഹാപ്രഭു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് മായാപന്ഥാവ് എന്ന് പറയുമ്പോൾ ഭഗവാന് രൂപമില്ല, ഗുണമില്ല എന്നെല്ലാം വിചാരിക്കുന്നത് വളരെയധികം വിഡ്ഢിത്തമാണ്. കാരണം ഭഗവാൻ സ്വയമാണ് അർജുനനെ പറഞ്ഞു കൊടുക്കുന്നു. മാം എന്ന് അദ്ദേഹം എല്ലാത്തിലും പറയുന്നുണ്ട്. എന്നെ സ്വീകരിക്കുക, എന്നെ അനുസരിക്കുക, എന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ അതെല്ലാം ഇൻഡയറക്റ്റ് ആയിട്ട് വേറെ ആരോ പറയുന്നതാണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഭഗവാൻ, അദ്ദേഹം കൃഷ്ണനാണ്, സ്വയം ഭഗവാൻ എന്ന് അദ്ദേഹം പുരുഷോത്തമ യോഗത്തിലും വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. അതായത് നമ്മുടെ ജീവിതം നമ്മൾ എങ്ങനെ നയിക്കണം എന്ന് ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഒരു കാർ ഓടിക്കണമെങ്കിൽ, കാറ് ഒരു ജഡവസ്തുവാണ്.
അത് ഓടിക്കണമെങ്കിൽ ഒരു ഡ്രൈവറുടെ അത്യാവശ്യമുണ്ട്. ഡ്രൈവർ ഇല്ലാതെ ഒരു കാർ ഓടുകയില്ല. അതുപോലെ ഭഗവാൻ പറഞ്ഞു തരുന്നു, 24 മൂലകങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജഡവസ്തു മാത്രമാണ് ഈ ശരീരം. ആ ശരീരത്തെ ചലിപ്പിക്കുന്നത് അതിനുള്ളിൽ വസിക്കുന്ന ആ ജീവാത്മാവാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ നമ്മുടെ ആ ജീവിതം നമ്മൾ എങ്ങനെ, ഈ ശരീരത്തെ നമ്മൾ എങ്ങനെ പ്രവർത്തിപ്പിക്കണം, ഒരു കാറ് അല്ലെങ്കിൽ ഒരു മെഷീൻ നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്ന് നമുക്കൊരു മാനുവൽ ലഭിക്കുന്നു. അതുപോലെ ഈ ശരീരത്തെ നമ്മൾ എങ്ങനെ പ്രവർത്തിപ്പിച്ച് നമുക്ക് ആ പരിപൂർണതയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും എന്ന് പറഞ്ഞു തരുന്ന ഒരു ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് സ്വന്തം പരിശ്രമം ആവശ്യമാണ്. ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരാൻ ആളുകൾ ഉണ്ടാകും, പക്ഷേ ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ സ്വയം പരിശീലിക്കണം. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഥ. ഒരു സ്പാരോ, ഒരു ചെറിയ പക്ഷി, അതൊരു ദിവസം ഒരു ബീച്ചിൽ, അതായത് ഒരു സമുദ്രത്തിന്റെ തീരത്ത് മുട്ടയിടുന്നു. പക്ഷെ തിരമാലകൾ വന്നപ്പോൾ ആ മുട്ടകളെല്ലാം തന്നെ തിരമാലകൾ കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ പക്ഷിക്ക് വളരെയധികം വിഷമമാകുന്നു. എന്റെ മുട്ടകളെ തിരിച്ചു തരൂ എന്ന പക്ഷി വളരെയധികം പറഞ്ഞിട്ടും സമുദ്രം കേൾക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു പക്ഷി? ഞാൻ എന്റെ കൊക്കുകൊണ്ട് ഞാൻ നിന്റെ വെള്ളമെല്ലാം വറ്റിച്ചു തീർക്കുമെന്ന് ആ പക്ഷി പറയുന്നു. ഇത് കേട്ടിട്ട് എല്ലാവരും ചിരിക്കുന്നു. കാരണം ഈ ചെറിയ സ്പാരോ അത് എങ്ങനെയാണ് സമുദ്രത്തിലെ വെള്ളം കുടിച്ചു വറ്റിക്കുന്നത്? പക്ഷെ എങ്കിലും ആ പക്ഷി തന്റെ ശ്രമം വിടുന്നില്ല. അത് സ്വയം പരിശ്രമിക്കുന്നു. എങ്ങനെ? കുറേശ്ശെ ആ കൊക്കിൽ കൊള്ളാവുന്ന വെള്ളമെല്ലാം കൊണ്ട് എടുക്കുന്നു, എന്നിട്ട് വേറെ ദൂരെ കൊണ്ടുപോയി അത് കളയുന്നു. അത് അങ്ങനെ പരിശ്രമിക്കുന്നു, തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ചെയ്യുന്നു. പക്ഷേ ആ പക്ഷിയുടെ പരിശ്രമം മറ്റുള്ള പക്ഷികൾ പറഞ്ഞ് പക്ഷികളുടെ രാജാവായ ഗരുഡന്റെ ചെവിയിലും എത്തുന്നു. ഗരുഡന് അത്ഭുതമാകുന്നു. ഗരുഡൻ അത് നേരിട്ട് കാണുവാൻ വരുന്നു. ആ ചെറിയ പക്ഷിയുടെ പരിശ്രമം കണ്ടിട്ട് ആ ഗരുഡൻ എന്ത് തോന്നുന്നു? വളരെയധികം കരുണ തോന്നുന്നു. അങ്ങനെ ആ ഗരുഡൻ നേരിട്ട് സമുദ്രത്തോട് പറയുന്നു, ഈ എന്റെ ശിഷ്യനായിട്ടുള്ള ഈ പക്ഷിയുടെ മുട്ടകളെ നീ തിരിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്റെ ശക്തിയെ കുറിച്ച് നിനക്കറിയാം. ഞാൻ സ്വയം നിന്റെ സമുദ്രത്തിലെ വെള്ളം മുഴുവനും വറ്റിച്ചു തീർക്കും എന്ന് പറയും. അപ്പോൾ ഗരുഡന്റെ ശക്തി എല്ലാവർക്കും അറിയാം. അപ്പോൾ പേടിച്ച് സമുദ്രം ആ പക്ഷിയുടെ മുട്ടകളെ തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഭഗവത്ഗീത എന്നുള്ളത് ലൈഫ് മാനുവൽ ആണ്. നമ്മളുടെ ജീവിതത്തെ കുറിച്ചുള്ള ആ ലക്ഷ്യപ്രാപ്തിയെ കുറിച്ചുള്ള വഴികളെല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ടെങ്കിലും പരിശ്രമം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വേണം. നമ്മൾ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്, നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. എങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് പരിപൂർണതയിലേക്ക് എത്തുവാൻ സാധിക്കും. പിന്നെ ഭഗവത്ഗീത നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെ എല്ലാം തന്നെ തുടച്ചു നീക്കുന്നു. എങ്ങനെയാണോ നമ്മുടെ മുറികളിൽ അഴുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ സോപ്പ് വെള്ളം എല്ലാം ഉപയോഗിച്ച് കഴുകിക്കളയുന്നു, അല്ലെങ്കിൽ മലിനജലത്തെ സൂര്യപ്രകാശം വൃത്തിയാക്കുന്നു, അതുപോലെ ഭഗവത്ഗീത ദിവസവും വായിക്കുന്നതും പഠിക്കുന്നതും കേൾക്കുന്നതും എല്ലാം തന്നെ നമ്മുടെ അന്തരംഗത്തെ മാലിന്യത്തെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നു. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങൾ, 700 ശ്ലോകങ്ങൾ, ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗം, മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗം, അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗം. അപ്പോൾ ഭഗവത്ഗീത സൂര്യനെ പോലെയാണ് എന്ന് പറയുന്നു. സൂര്യൻ വരുന്നതോടുകൂടി അന്ധകാരം എല്ലാം ഇല്ലാതാകുന്നു. മറ്റുള്ള പ്രകാശങ്ങളൊന്നും തന്നെ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഇലക്ട്രിസിറ്റി വേണ്ട, അഗ്നി വേണ്ട, ടോർച്ച് വേണ്ട, ഒന്നും തന്നെ വേണ്ട. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മറ്റെല്ലാ പ്രകാശങ്ങളും ആ സൂര്യപ്രകാശത്തിന്റെ മുന്നിൽ എല്ലാം ഡിമ്മാകുന്നു. അതുപോലെ ഭഗവത്ഗീത എന്നുള്ള ആ ആധ്യാത്മിക ഗ്രന്ഥം നമ്മൾ വായിക്കാൻ തുടങ്ങിയാൽ മറ്റുള്ള ഒരു ഗ്രന്ഥത്തിന്റെയും മറ്റുള്ള ഒരു ആധ്യാത്മിക ഗ്രന്ഥവും നമ്മൾ വായിച്ച് മനസ്സിലാക്കേണ്ട കാര്യമില്ല. കാരണം ഇതിലൂടെ തന്നെ എല്ലാ ആധ്യാത്മിക അറിവും നമുക്ക് ലഭിക്കുന്നതാണ്. ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ: ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഇവ 5ഉമാണ് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്നത്. ഭഗവത്ഗീത വിഷയം 5 അടിസ്ഥാന തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഭഗവത്ഗീതയിൽ പരമനിയന്താവായ ഈശ്വരനും
നിയന്ത്രിത ജീവസത്തകളായ ജീവന്മാരും വിഷയമാകുന്ന പ്രകൃതി, ഭൗതിക പ്രകൃതിയും കാലം, അതായത് പ്രപഞ്ച അസ്തിത്വത്തിന്റെ കാലയളവ്, അതല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ പ്രകടന കാലം, കൂടാതെ കർമ്മം, ഇവയും ചർച്ച ചെയ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഈ 5 കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഭഗവത്ഗീതയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇനി ഗീതാ മാഹാത്മ്യം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടേ പ്രയത പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യഹ പഠേ പ്രയത പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതങ്ങളിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദിവർജിത, ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. പക്ഷേ ഈ ധർമ്മശാസ്ത്രത്തെ സംശയത്തോടുകൂടി വീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊന്നും തന്നെ മനസ്സിലാകില്ല, നമുക്ക് ഈശ്വരാവബോധവും ലഭിക്കുന്നില്ല. അപ്പോൾ വിശ്വാസത്തോടുകൂടി, ഭക്തിയോടുകൂടി ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. മലിനേമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃത സ്നാനം സംസാരമലനാശനം. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദ പങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും വ്യത്യാസമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണ് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമയാണ് ഇതിൽ പറയുന്നത്. അതായത് ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത് നമ്മുടെ പുനർജന്മത്തെ ഇല്ലാതാക്കുന്നു എന്ന് ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അതായത് ഭഗവാന്റെ ജനനത്തെയും ഭഗവാന്റെ കർമ്മങ്ങളെയും പ്രവർത്തികളെയും കുറിച്ചെല്ലാം നമ്മൾ ദൈവികമായിട്ടുള്ള കർമ്മങ്ങളെയും പ്രവർത്തികളെയും ജനനത്തെയും നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ പുനർജന്മം ഇല്ലാതെയാകുന്നു. അതുപോലെ അങ്ങനെ ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹാത്മ്യം. ഗീതാ സുഗീതാ കർത്തവ്യ കിമന്യൈ ശാസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാദ്വിനിസൃത. ഭഗവാന്റെ സ്വയം മുഖത്തിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. ഭഗവാന്റെ വാണിയാണ്. അതുമല്ല, ഭഗവാനെ കുറിച്ച് ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞു തരുന്നു. അപ്പോൾ അത് അത്രമാത്രം ദൈവികമായിട്ടുള്ള വാണിയാണ്. അതുകൊണ്ട് അത് നമ്മൾ കേൾക്കുന്നതും പഠിക്കുന്നതും പുനർജന്മത്തെ ഇല്ലാതാക്കുന്നു. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി എന്ന്. കാരണം വേറെ ഒരു ഗ്രന്ഥവും നമ്മൾ പഠിക്കേണ്ട. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത പഠിച്ചാൽ മതി. മറ്റുള്ള എല്ലാ ഉപനിഷത്തുകളും പുരാണങ്ങളും എല്ലാം പഠിച്ചതിന് തുല്യമാണ്. ഭാരതാമൃത സർവസ്വം വിഷ്ണുവക്രാഗ്നിശ്രിതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനാണെങ്കിലോ മഹാഭാരതത്തിന്റെ സാര അമൃതമാണ് ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ് അത്. സർവോപനിഷദോ ഗാവോ ധോക്താ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സഃ സുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നു. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃത തുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്രയേവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം
ഭഗവാൻ ദേവകിയുടെ പുത്രനായ ഭഗവാന്റെ ഭഗവത്ഗീത. ഏകോ ദേവോ, ഒരേ ഒരു ഭഗവാൻ. ആരാണ്? ദേവകി പുത്രനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി, ഒരേ ഒരു മന്ത്രം നമ്മൾ ജപിച്ചാൽ മതി. ആ ഭഗവാൻ കൃഷ്ണന്റെ മന്ത്രം മാത്രം നമ്മൾ ജപിച്ചാൽ മതി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഒരേ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് മുക്തി നേടാൻ സാധിക്കുന്നു. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഒരേ ഒരു കർമ്മം മാത്രമേ മനുഷ്യന് ചെയ്യാനായിട്ടുള്ളൂ, ആ ഭഗവാന്റെ സേവ. അത് മാത്രം ചെയ്താൽ മതി, നമ്മുടെ ജീവിതം സാർത്ഥകമാകുന്നു. ഇനി നമ്മൾ ആദ്യത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഒരു 10 നിമിഷം കൂടെ എല്ലാവരും കാത്തിരിക്കണം. കാരണം ഒന്ന് ക്ലാസ് നമുക്ക് തീർക്കാനുണ്ട്. 10 നിമിഷം കൊണ്ട് ക്ലാസ് തീർക്കാം. അത് കഴിഞ്ഞാൽ ക്വിസിനെ കുറിച്ച്, ഭഗവത്ഗീത ഓരോ അധ്യായവും കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്വിസ് ചെയ്യാനുണ്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മുടെ അഡ്മിൻ വന്ന് പറഞ്ഞു തരും, സൂര്യമാതാജി പറഞ്ഞു തരും. അപ്പോൾ അതും കൂടെ കേട്ടിട്ട് നിങ്ങൾ ക്ലാസ് വിട്ട് പോകാൻ പാടുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോൾ മഹാഭാരതത്തിന്റെ ഒരു ഭാഗമാണ് ഭഗവത്ഗീത. മഹാഭാരതം എന്നുള്ളത് പാണ്ഡവരുടെയും കൗരവരുടെയും കഥയാണ്. കുരുവംശത്തിന്റെ കഥയാണ് മഹാഭാരതം. ആ കുരുവംശത്തിലെ ധൃതരാഷ്ട്രർ എന്നുള്ള രാജാവ്, പാണ്ഡു എന്നുള്ള രാജാവ്, രണ്ടുപേരും സഹോദരന്മാരാണ്. അപ്പോൾ ധൃതരാഷ്ട്രയുടെ പുത്രന്മാരാണ് കൗരവന്മാർ. പാണ്ഡുവിന്റെ 5 പുത്രന്മാർ പാണ്ഡവർ എന്ന് വിളിക്കപ്പെടുന്നു. ധൃതരാഷ്ട്രർ സ്വയമേവ ജനനത്തോടുകൂടി തന്നെ അന്ധനായതുകൊണ്ട് അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാൻ പറ്റിയില്ല. പകരം അദ്ദേഹത്തിന്റെ അനിയനായിട്ടുള്ള പാണ്ഡുവാണ് രാജ്യം ഭരിച്ചത്. പക്ഷെ പാണ്ഡു ഒരു ശാപം നിമിത്തം അദ്ദേഹം രാജ്യം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകുന്നു. പിന്നീട് തന്റെ മക്കൾ വളർന്നു വരുന്നത് വരെ ധൃതരാഷ്ട്രർ ഒരു കെയർ ടേക്കറായിട്ട് രാജ്യം ഭരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും രാജ്യം ധൃതരാഷ്ട്രക്ക് കിട്ടിയിട്ടില്ല, കാരണം ധൃതരാഷ്ട്രർ അന്ധനായതുകൊണ്ട്. പിന്നീട് പാണ്ഡുവിന് കാട്ടിൽ വെച്ച് 5 മക്കൾ ഉണ്ടാകുന്നു. ധൃതരാഷ്ട്രക്ക് 100 മക്കളും ഉണ്ടാകുന്നു. പക്ഷെ എങ്കിലും പാണ്ഡുവിന്റെ മൂത്ത പുത്രനായിട്ടുള്ള യുധിഷ്ഠിരനാണ് ഏറ്റവും മൂത്തവനാകുന്നത്. വയസ്സുകൊണ്ട് മൂത്തത് യുധിഷ്ഠിരനാകുന്നു. അതുകൊണ്ട് യുധിഷ്ഠിരനെ തന്നെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇത് ധൃതരാഷ്ട്രക്ക് ഒന്നുകൂടെ മനസ്സിന് വിഷമമായി. സ്വയം രാജ്യം ഭരിക്കാൻ പറ്റിയില്ല, തന്റെ മക്കൾക്കും രാജ്യം ഭരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ചിന്ത ധൃതരാഷ്ട്രക്കുണ്ടായിരുന്നു. ആ ചിന്ത, ആ വേവലാതി ധൃതരാഷ്ട്ര തന്റെ മക്കൾക്കും പകർന്നു കൊടുക്കുന്നു. എങ്ങനെയെങ്കിലും പാണ്ഡവരെ ഇല്ലാതാക്കിയിട്ട് തങ്ങൾക്ക് മാത്രമായിട്ട് രാജ്യം ഭരിക്കണം എന്നുള്ള ചിന്ത ധൃതരാഷ്ട്രയുടെ മക്കൾക്കും ഉണ്ടാകുന്നു. അപ്പോൾ മൂത്ത പുത്രനാണ് ദുര്യോധനൻ. ദുര്യോധനൻ തന്റെ അമ്മാവനായിട്ടുള്ള ശകുനിയുടെ കൂട്ടുചേർന്ന് പല വിധത്തിലും പാണ്ഡവരെ ഇല്ലാതാക്കാനായിട്ട് പരിശ്രമിക്കുന്നു. പക്ഷെ ഓരോ പരിശ്രമത്തിലും അവർ പരാജയപ്പെടുന്നു. കാരണം പാണ്ഡവന്മാർ ധർമ്മിഷ്ഠരായിരുന്നു. കൂടാതെ ഭഗവാൻ കൃഷ്ണന്റെ സഹായം അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അവസാനമായിട്ടാണ് ദുര്യോധനൻ ചൂതുകളിക്ക് ധർമ്മപുത്രരെ, അതായത് യുധിഷ്ഠിരനെ വിളിക്കുന്നത്. ആ ചൂതുകളിയിലും ദുര്യോധനൻ യുധിഷ്ഠിരനെ വഞ്ചിച്ച് ചതിച്ച് ആ യുധിഷ്ഠിരന്റെ രാജ്യവും സ്വത്തുക്കളും എല്ലാം സ്വന്തമാക്കുന്നു. അതോടൊപ്പം അവരുടെ ഭാര്യയെ അപമാനിക്കുകയും ചെയ്യുന്നു, ദ്രൗപദിയെ അപമാനിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് 14 വർഷം കാട്ടിലേക്ക് പോയിട്ട് 14 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസവും എല്ലാം ചെയ്യാനായിട്ട് അവരെ നിർബന്ധിക്കുന്നു. എന്നാൽ അതെല്ലാം തന്നെ അവർ വളരെ സക്സസ്ഫുൾ ആയിട്ട് നിർവഹിക്കുന്നു. തിരിച്ചു വന്നപ്പോൾ തങ്ങളുടെ രാജ്യം തിരിച്ചു തരാൻ പറയുമ്പോൾ ദുര്യോധനൻ കേൾക്കുന്നില്ല. ഭഗവാൻ കൃഷ്ണൻ സ്വയം ദൂതിന് പോകുന്നു അവരോട് അപേക്ഷിക്കാൻ. ദുര്യോധനനോട് അപേക്ഷിക്കാനായിട്ട് ഭഗവാൻ കൃഷ്ണൻ സ്വയം പോകുന്നു. 5 രാജ്യം അല്ലെങ്കിൽ 5 വില്ലേജ്, ഗ്രാമങ്ങൾ അല്ലെങ്കിൽ 5 വീടുകളാണെങ്കിലും കൊടുക്കാൻ പറയുന്നു. പക്ഷേ ദുര്യോധനൻ കേൾക്കുന്നില്ല. അവസാനം തങ്ങൾക്ക് അവകാശപ്പെട്ട, നിങ്ങളുടെ അച്ഛന്റെ അവകാശപ്പെട്ട പകുതി രാജ്യം സ്വന്തമാക്കാനായിട്ട് പാണ്ഡവന്മാർ യുദ്ധത്തിന് ഒരുങ്ങുകയാണ്. ദുര്യോധനനും സമ്മതിച്ചു. ആർക്കാണ് കൂടുതൽ ശക്തിയുള്ളത്, ആരാണ് രാജ്യം ഭരിക്കാൻ യോഗ്യതയുള്ളവർ അത് എന്ന് യുദ്ധത്തിലൂടെ തീരുമാനിക്കാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ
കൗരവരുടെ പക്കൽ 11 അക്ഷൗഹിണിപ്പട, പാണ്ഡവരുടെ പക്കൽ 7 അക്ഷൗഹിണിപ്പട. അങ്ങനെ അവർ രണ്ടു കൂട്ടരും യുദ്ധം ചെയ്യാനായിട്ട് കുരുക്ഷേത്രം എന്നുള്ള യുദ്ധഭൂമിയിലേക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ പാണ്ഡവരുടെ പക്കൽ ഭഗവാൻ കൃഷ്ണനുണ്ട്. കാരണം കൃഷ്ണൻ പറഞ്ഞു, ഞാൻ ആയുധം എടുക്കുകയില്ല, പക്ഷെ അർജുനന്റെ തേരാളിയായിട്ട് വേണമെങ്കിൽ ഞാൻ വരാം എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ അർജുനന്റെ തേരാളിയായിട്ട്, രഥമോടിക്കുന്ന സാരഥിയായിട്ട് വരുന്നു. അങ്ങനെ രണ്ടു കൂട്ടരും കുരുക്ഷേത്രം എന്നുള്ള യുദ്ധക്കളത്തിൽ യുദ്ധത്തിനായിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ആ സമയത്ത് യുദ്ധക്കളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് ധൃതരാഷ്ട്രക്ക് അറിയാൻ ആഗ്രഹമുണ്ടാകുന്നു. അപ്പോൾ ധൃതരാഷ്ട്രർ തന്റെ അച്ഛനായ വ്യാസമഹർഷിയോട് പറയുന്നു, വ്യാസമഹർഷി ധൃതരാഷ്ട്രയുടെ അനുയായിയായിട്ടുള്ള സഞ്ജയൻ എന്നുള്ള സാരഥിക്ക് ജ്ഞാനദൃഷ്ടി കൊടുക്കുന്നു. ആ ജ്ഞാനദൃഷ്ടിയിലൂടെ സഞ്ജയന് യുദ്ധക്കളത്തിൽ എന്താണ് നടക്കുന്നത് എന്നും അവിടെ പറയുന്നതും സംസാരിക്കുന്നതും എല്ലാം തന്നെ അറിയാനും കേൾക്കാനും സഞ്ജയന് സാധിക്കുന്നു. അങ്ങനെ ഈ ഭഗവത്ഗീത സഞ്ജയന്റെ സംഭാഷണത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുകയാണ്. ആദ്യത്തെ ശ്ലോകം, ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുയുത്സവഃ മാമകാഹ പാണ്ഡവ ശൈവ കിമ കുർവത സഞ്ജയ. ധൃതരാഷ്ട്ര ചോദിക്കുന്നു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പോൾ ഇവിടെ ഈ ശ്ലോകത്തിൽ 2-3 വാക്കുകളെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പുണ്യസ്ഥലമാണ് ധർമ്മക്ഷേത്രേ, കുരുക്ഷേത്രം ധർമ്മക്ഷേത്രമാണ് എന്ന് ധൃതരാഷ്ട്ര പറയുന്നു. കാരണം എന്താണ്? ആ കുരുക്ഷേത്രത്തിൽ പണ്ട് മുതൽക്കേ തന്നെ ദേവന്മാരെല്ലാവരും അവിടെ ആധ്യാത്മികമായിട്ടുള്ള യജ്ഞങ്ങൾ, ദാനങ്ങൾ മുതലായവ ചെയ്യാനായിട്ട് വരുന്ന സ്ഥലമായിരുന്നു. അവിടെ ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവിടെ ധർമ്മത്തിന് മാത്രമേ ജയമുണ്ടാകുകയുള്ളൂ, ധാർമ്മികമായ കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആ സ്ഥലത്തിന്റെ സ്വാധീനം നമ്മുടെ ഉള്ളിലും ഉണ്ടാകും. നമ്മൾ എത്രമാത്രം അധർമ്മിയാണെങ്കിലും ധാർമ്മികമായ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിൽ, അതുപോലെയുള്ള പുണ്യസ്ഥലങ്ങളിലെല്ലാം നമ്മൾ പോകുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇവിടെ ധൃതരാഷ്ട്രക്ക് പേടിയാണ്. കാരണം ധർമ്മക്ഷേത്രമായതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ദുര്യോധനന്റെ മനസ്സിന് എന്തെങ്കിലും മാറ്റം വരുമോ? ദുര്യോധനൻ താൻ ചെയ്യുന്നത് അധർമ്മമാണ് എന്ന് മനസ്സിലാക്കി പാണ്ഡവരുമായിട്ട് എന്തെങ്കിലും ഒത്തുതീർപ്പ് ചെയ്യുമോ എന്നെല്ലാമുള്ള ആശങ്കയുണ്ട് ധൃതരാഷ്ട്രക്ക്. അതുകൂടാതെ രണ്ടാമത്തെ കാര്യം, ധൃതരാഷ്ട്രർ തന്റെ മക്കളെയും പാണ്ഡുപുത്രന്മാരെയും വേറെ വേറെ കാണുന്നു. കാരണം പാണ്ഡവർക്ക് അച്ഛനില്ല. അതുകൊണ്ട് ധൃതരാഷ്ട്ര വല്യച്ഛനായിട്ട് അവരുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ട ആളാണ്. പക്ഷെ എങ്കിലും അവരെ അകറ്റി നിർത്താനും അവരെ ഇല്ലാതാക്കാനും ധൃതരാഷ്ട്ര ശ്രമിക്കുന്നു. അപ്പോൾ ഈ 2 കാര്യങ്ങളും നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സഞ്ജയൻ പറയുന്നു, രാജാവായിട്ടുള്ള ദുര്യോധനൻ ആ സൈന്യത്തെ കണ്ടിട്ട് തന്റെ ഗുരുവായ ദ്രോണന്റെ അടുക്കൽ പോയിട്ട് സംസാരിക്കുകയാണ് എന്ന്. പശ്യതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും യൂഢാം ധ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. ദുര്യോധനൻ ദ്രോണാചാര്യരുടെ അടുക്കൽ പോയിട്ട് പറയുന്നു, ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ധ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അതായത് ദുര്യോധനൻ വളരെ നയചാതുര്യമുള്ള ആളാണ്. കാരണം ദ്രോണാചാര്യരുടെ മനസ്സ് പാണ്ഡവരുടെ പക്കലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ എന്ത് ചെയ്യുന്നു? ദ്രോണാചാര്യരുടെ ശത്രുവായിരുന്നു ദ്രുപദ രാജാവ്. ആ ദ്രുപദ രാജാവിന്റെ മകന്റെ പേര് പറഞ്ഞ് ദ്രുപദപുത്രൻ എന്ന പേര് പറഞ്ഞുകൊണ്ട് ആ ശത്രുത്വത്തെ ഉണർത്താനായിട്ട്, ദ്രോണാചാര്യരുടെ മനസ്സിലെ ദേഷ്യത്തെ ഉണർത്താനായിട്ടുള്ള ഒരു വഴി നോക്കുകയാണ് ദുര്യോധനൻ. കാരണം മറുസൈന്യത്തിന്റെ, പാണ്ഡവ സൈന്യത്തിന്റെ സൈന്യാധിപനാണ് ദ്രുപദപുത്രനായ ദൃഷ്ടദ്യുമ്നൻ. ആ ദൃഷ്ടദ്യുമ്നൻ പക്ഷേ ദ്രോണാചാര്യരുടെ ശിഷ്യനും കൂടിയാണ്. പാണ്ഡവരും ദ്രോണാചാര്യരുടെ ശിഷ്യനാണ്. അതുകൊണ്ട് ദ്രോണാചാര്യർക്ക് പാണ്ഡവരോട്, ആ സൈന്യത്തോട് എന്തെങ്കിലും കരുണ തോന്നിയാലോ? അതുകൊണ്ട് അതൊന്നും ഇല്ലാതിരിക്കാൻ ദുര്യോധനൻ ഒരു അടവെടുക്കുന്നു. കാരണം നിങ്ങളുടെ ശത്രുവായ ദ്രുപദന്റെ പുത്രനാണ് അവിടത്തെ സേനാധിപൻ.
അത് ഓർക്കണം. അതുകൊണ്ട് അവരോട് അധികം കരുണ കാണിക്കരുത് എന്നുള്ള ഒരു ചിന്തയാണ് ദുര്യോധനൻ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അതോടുകൂടി ദുര്യോധനന്റെ മനസ്സറിഞ്ഞ് ഭീഷ്മാചാര്യർ ശംഖമെടുത്തൂതുന്നു. അതോടുകൂടി യുദ്ധം ആരംഭിക്കാനുള്ള ശബ്ദങ്ങൾ, കാഹളങ്ങൾ, ഭേരികൾ, ചെണ്ടകൾ എല്ലാം പൊട്ടുകയായി എല്ലാവരും. അപ്പോൾ ഭഗവാനും അർജുനനും അവരവരുടെ ദിവ്യമായ ശംഖമെടുത്ത് ഊതുകയാണ് എന്ന് പറയുന്നു. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാ മൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി. അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. അനന്ത വിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷമണി പുഷ്പകോ കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാന്തത്മുഃ പൃഥക് പൃഥക്. അപ്പോൾ കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖമൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങൾ. വില്ലാളി വീരനായ കാശി രാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. സഘോഷോദാത്ത രാഷ്ട്രാണാം ഹൃദയാനി വ്യതാരയത് നപശ്യ പൃഥിവീം ചൈവ തുമലോഭ്യനുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാഥഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേത നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോധവ്യം അസ്മിൻ രണസമുദ്യമേ. അപ്പോൾ അർജുനന് ഒരു ആഗ്രഹം ഉണ്ടാകുകയാണ്. രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിലായി തന്റെ തേരിനെ കൊണ്ടുചെന്ന് നിർത്താൻ അർജുനൻ പറയുന്നു ഭഗവാനോട്. എന്തിനായിട്ട്? മറുവശത്ത് ദുര്യോധനൻ ഒരു അക്രമിയാണെങ്കിലും അധർമ്മിയാണെങ്കിലും ആ ദുര്യോധനനെ സഹായിക്കാനായിട്ട് ആരെല്ലാം വന്നു ചേർന്നിരിക്കുന്നു, ആരോടെല്ലാം തനിക്ക് യുദ്ധം ചെയ്യണം, അതെല്ലാം ഒന്ന് നോക്കിക്കളയാം എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ മറുപക്ഷത്തെ സൈന്യത്തെ കാണാനായിട്ട് തന്റെ തേരിനെ രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ കൊണ്ടുചെന്ന് നിർത്തണം എന്ന് ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഭഗവാൻ തന്റെ തേരിനെ അവിടെ കൊണ്ടുചെന്ന് നിർത്തിയപ്പോൾ അർജുനന്റെ സ്വഭാവം മാറുകയായി. അർജുനൻ ആരെയാണ് കാണുന്നത്? തന്റെ ബന്ധുക്കളെയും മിത്രങ്ങളെയും സുഹൃത്തുക്കളെയും മക്കളെ പോലുള്ളവരെയും പിതാവിനെ പോലെയുള്ളവരെയും അവരെയെല്ലാം കണ്ടതോടുകൂടി അർജുനന്റെ മനസ്സ് മാറുന്നു. അർജുനന്റെ മനസ്സ് കരുണാഭമാകുന്നു. ഇവരെല്ലാവരും വധിക്കപ്പെടുമല്ലോ, ഇവരെ എല്ലാം തനിക്ക് കൊല്ലേണ്ടി വരുമല്ലോ, ഇവരില്ലാതെ താൻ എങ്ങനെ രാജ്യം ഭരിക്കും? തനിക്ക് എന്തിനാണ് ഇവരില്ലാതെ ഐശ്വര്യവും സമ്പത്തും രാജ്യവും എല്ലാം? ഇവരാരും തനിക്ക് രാജ്യമില്ലെങ്കിലും ഐശ്വര്യമില്ലെങ്കിലും സമ്പത്തില്ലെങ്കിലും ഇവരെല്ലാവരും തന്നോടൊപ്പം ഉണ്ടായാൽ മാത്രം മതി, എനിക്ക് രാജ്യം വേണ്ട, സമ്പത്ത് വേണ്ട എന്ന് അർജുനൻ കരയുകയാണ് ചെയ്യുന്നത്. കാരണം അത്രമാത്രം കരുണ അർജുനന്റെ മനസ്സിൽ ഉണ്ടാകുന്നു. വേഭതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം ശ്രംസതേ ഹസ്താ ത്വക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാകുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. ന ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സിൽ ചുറ്റിക്കറങ്ങുന്നു. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. കാരണം ഈ യുദ്ധം മൂലം വളരെയധികം ദൗർഭാഗ്യങ്ങൾ, അധർമ്മങ്ങൾ നടക്കാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ അർജുനന് വളരെയധികം വിഷാദമുണ്ടാകുന്നു. ആ വിഷാദമുണ്ടാകാനായിട്ട് 5 കാരണങ്ങളാണ് അർജുനൻ തന്നെ ഇവിടെ പറയുന്നത്. ഒന്നാമത് കരുണ, അവരോടുള്ള അനുകമ്പ, അവരെല്ലാവരും യുദ്ധത്തോടു കൂടി മരിച്ചു പോകില്ലേ എന്നുള്ള ചിന്ത. രണ്ടാമതായിട്ട് താൻ യുദ്ധം ചെയ്ത് തനിക്ക് സമ്പത്തെല്ലാം വരുമ്പോൾ അത് അനുഭവിക്കാൻ തന്നോടൊപ്പം മറ്റുള്ളവരാരും ഭീഷ്മർ ദ്രോണർ മുതലായവരാരും ഉണ്ടാകില്ലല്ലോ എന്നുള്ള ചിന്ത.
മൂന്നാമതായിട്ട് ഇവരെല്ലാവരും തന്റെ ബന്ധുമിത്രാദികളായതുകൊണ്ട് അവരെ വധിക്കുന്നത് പാപമല്ലേ എന്നുള്ള ചിന്ത. നാലാമത് ആ കുടുംബത്തെ മുഴുവനും ഞാൻ ഇല്ലാതാക്കില്ലേ, അതുമൂലം ആ യുദ്ധത്തിന് വന്നിരിക്കുന്ന ആണുങ്ങളെ എല്ലാം കൊല്ലുന്നത് മൂലം ആ കുടുംബത്തിന് നാഥനില്ലാതെയാകുന്നു. അങ്ങനെ ആ കുടുംബത്തില് അധർമ്മം തഴച്ചു വളരും. അതിനെല്ലാത്തിനും കാരണം ഞങ്ങൾ പാണ്ഡവന്മാരാകും. അങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അർജുനൻ വരികയാണ്. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ന ച ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാകും എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. കാരണം രണ്ടാമത്തെ കാര്യമാണ് അർജുനൻ പറയുന്നത്, ഈ ഭൗതിക സുഖങ്ങളെല്ലാം തന്നെ അവരെല്ലാവരും മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് സ്വന്തമായിട്ട് അനുഭവിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എനിക്ക് രാജ്യവും വേണ്ട, സുഖവും വേണ്ട. മൂന്നാമത്തേത് പാപമല്ലേ എന്ന് ചോദിക്കുന്നു. പാപമേവാശ്രയേ തസ്മാൻ ഹത്വേ താനാഥതായിനഃ തസ്മാനാർഹ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. അപ്പോൾ അർജുനൻ സ്വയം സമ്മതിക്കുന്നു, ദുര്യോധനാദികൾ അക്രമികളാണ്, അവർ വളരെയധികം അക്രമങ്ങൾ ചെയ്തിട്ടുണ്ട്, എങ്കിലും അവരെ നമ്മൾ കൊല്ലുകയാണെങ്കിൽ അത് പാപമാകും എന്നാണ് അർജുനൻ പറയുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പോൾ പ്രഭുപാദ പറയുന്നു, അക്രമികൾ എന്ന് പറഞ്ഞാൽ 6 കൂട്ടരാണ്. വിഷം കൊടുക്കുന്നവൻ, തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അങ്ങനെയുള്ള അക്രമികളെ അപ്പോൾ തന്നെ വധിക്കാം, അതിൽ പാപമില്ല എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. എങ്കിലും ആ കരുണ മൂലം, അനുകമ്പ മൂലം അർജുനൻ പറയുന്നു, ഇവർ അക്രമികളാണെങ്കിലും അവരെ വധിക്കുന്നത് പാപമാണ് എന്ന്. അടുത്തതായിട്ട് അർജുനൻ പറയുന്നു, ആ കുടുംബത്തിലെ ആണുങ്ങളെ, തലമുതിർന്നവരെ കൊന്നു കഴിഞ്ഞാൽ പിന്നീട് ആ കുടുംബത്തിനെ നയിക്കാൻ, അവർക്ക് നല്ല വഴി കാണിക്കാൻ, സംസ്കാരം ഉണ്ടാക്കാൻ മുതിർന്നവരായിട്ട് ആരും ഉണ്ടാകുന്നില്ല. അങ്ങനെ കുടുംബം ക്ഷയിച്ചു പോകും. അധർമാദിഭവാ കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ 2-ാമത്തെ അധ്യായത്തിലെ ശ്ലോകമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അർജുനൻ ഭഗവാന് ശരണാഗതനാകുകയാണ് ചെയ്യുന്നത്. ന ചൈതദ് വിദ്മഃ കദരന്നോ ഗരീയോ യുദ്ധ്വാ ജയേമ യദിവാനോ ജയേയുഃ യാനേവ ഹത്വാ ന ജിജീവിഷാമസ് തേ വസ്തിദാ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ. അവരെ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ യുദ്ധം ചെയ്യാനായിട്ട് മുന്നിൽ വന്നു നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല, കൈകാലുകൾ അനങ്ങുന്നില്ല, ഗാണ്ഡീവം പൊക്കാൻ സാധിക്കുന്നില്ല, കൈകാലുകളെല്ലാം തന്നെ തളർന്നു പോകുന്നു. ഈ അവസ്ഥയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പോൾ ഒരേ സാഹചര്യമാണ്, യുദ്ധക്കളമാണ്. ആ യുദ്ധക്കളത്തിൽ ധൃതരാഷ്ട്രൻ ഒന്ന് ചിന്തിക്കുന്നു, അതായത് ആ ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിന്റെ സ്വാധീനം തന്റെ മക്കളുടെ മേലുണ്ടാകുമോ? യുദ്ധം അവർ നിർത്തിവെക്കുമോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യം കൈപ്പോവും എന്നാണ് ധൃതരാഷ്ട്ര ചിന്തിക്കുന്നത്. ദുര്യോധനനാണെങ്കിലോ തന്റെ പക്ഷത്തുള്ളവരെല്ലാവരും തന്നെ പാണ്ഡവരോടുള്ള അനുകമ്പയാൽ അവർക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്താലോ, യുദ്ധം താൻ ജയിക്കുമോ, അവർ ജയിക്കുമോ? അങ്ങനെ ഒരു ചിന്തയാണ് ദുര്യോധനൻ. അതുകൂടാതെ ദുര്യോധനൻ പറയുന്നു, തനിക്ക് വേണ്ടി മരിക്കാനായിട്ടാണ് ഈ 11 അക്ഷൗഹിണിയിലെയും ഭടന്മാരും രാജാക്കന്മാരും എല്ലാവരും വന്നിട്ടുള്ളത്. എന്നാൽ അർജുനന്റെ മനസ്സിൽ എന്താണ് ചിന്ത? അർജുനൻ ചിന്തിക്കുന്നു, ഇവരെല്ലാവരും മരിച്ചു പോകില്ലേ? അതിന് കാരണം
തങ്ങൾ മാത്രമാണ് എന്ന്. കാരണം പാണ്ഡവർക്ക് അവർക്ക് അവകാശപ്പെട്ട രാജ്യം വേണമെന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഈ യുദ്ധം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെല്ലാത്തിനും കാരണം തങ്ങളായിരിക്കും. അതുകൊണ്ട് യുദ്ധം വേണ്ട, ഞാൻ യുദ്ധം ചെയ്യില്ല എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പോൾ 3 പേർക്ക് ഒരേ അവസ്ഥയിൽ 3 വിധത്തിലുള്ള മാനസികാവസ്ഥ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അഹോ ബദമഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയാണോ? യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാഹാരണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പോൾ അർജുനൻ അമ്പും വില്ലുമെല്ലാം താഴെ വെക്കുന്നു. എന്നിട്ട് ഞാൻ ഇനി യുദ്ധം ചെയ്യുന്നില്ല, എനിക്ക് യുദ്ധം ചെയ്യാൻ സാധ്യമല്ല, എന്നെ വേണമെങ്കിൽ അവർ വന്ന് കൊന്നുകൊള്ളട്ടെ, എന്നാലും വിരോധമില്ല, ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് തീരുമാനിക്കുന്നു. ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥമുപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്നമാനസഃ. അർജുനൻ ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അങ്ങനെ ആദ്യത്തെ അധ്യായത്തിൽ അർജുനന്റെ വിഷാദ യോഗമാണ്. അർജുനന്റെ വിഷാദം വരുന്നു, കരുണ വരുന്നു, അനുകമ്പ വരുന്നു. അതുമൂലം അർജുനൻ ഇങ്ങനെ 5 കാര്യങ്ങളെ കൊണ്ട് യുദ്ധം ചെയ്യില്ല എന്ന് ഭഗവാനോട് പറയുകയാണ്. അപ്പോൾ എങ്കിലും ഈ 1-ാമത്തെ അധ്യായത്തിലൂടെ പാണ്ഡവന്മാരുടെ ജയം ഉറപ്പിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം ഓരോ ശ്ലോകത്തിലായിട്ട് ഇതെല്ലാം പറയുന്നുണ്ട്. 1-ാമത്തേത് ധർമ്മക്ഷേത്രം, അവിടെ ധർമ്മം മാത്രമേ ജയിക്കുകയുള്ളൂ. പിന്നീട് അർജുനന്റെ ദിവ്യമായ രഥം, അഗ്നിദേവൻ കൊടുത്ത ദിവ്യമായ രഥം, കൂടാതെ ഹനുമാൻ ഇരിക്കുന്ന കൊടിക്കൂറയാണ് അർജുനന്റേത്. ഭഗവാന്റെയും അർജുനന്റെയും ശംഖം ദിവ്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ആ ദിവ്യനാദം, ആ ശംഖിൽ നിന്ന് വന്ന ദിവ്യമായിട്ടുള്ള നാദം പാണ്ഡവരുടെ വിജയത്തെ കുറിക്കുന്നു. ഗാണ്ഡീവവും ദൈവികമാണ്, അഗ്നിദേവൻ കൊടുത്തതാണ്, അതും വിജയത്തെ കുറിക്കുന്നു. പിന്നീട് രക്തജീവിത, ദുര്യോധനൻ പറയുന്നു, ഇവിടെ വന്നിരിക്കുന്നവരെല്ലാവരും എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി വന്നിരിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ എല്ലാം മരണം ഉറപ്പാണ് എന്നർത്ഥം. മോക്ഷത ഏകാദശി ദിവസമാണ് ഈ ഗീതോപദേശവും യുദ്ധവും ആരംഭിക്കുന്നത്. ഭാഗ്യലക്ഷ്മി, ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവിയും ഉണ്ടായിരിക്കും, അവിടെ ഐശ്വര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് പാണ്ഡവർക്ക് വിജയം ഉറപ്പാണ്. പിന്നീട് അർജുനനെ നയിക്കാനായിട്ട് ഋഷികേശനായിട്ടുള്ള ഭഗവാനുണ്ട്. ഇതെല്ലാം കൊണ്ട് പാണ്ഡവർക്ക് വിജയം ഉറപ്പാണ് എന്ന് പറഞ്ഞിരിക്കുന്നു ഈ അധ്യായത്തിലൂടെ നമ്മൾ വായിക്കുമ്പോൾ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് എല്ലാ ശ്ലോകങ്ങളും ഇതിൽ കൊടുത്തിട്ടില്ല, കാരണം 1 മണിക്കൂറേ സമയമുള്ളൂ. 1 മണിക്കൂറിൽ ആ അധ്യായത്തിന്റെ ഒരു ചുരുക്കത്തിലുള്ള ശ്ലോകങ്ങൾ മാത്രം എടുത്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. വിശദമായിട്ടുള്ള പഠനം 18 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2-ാമത്തെ ലെവൽ ആരംഭിക്കുന്നുണ്ട്. അതിൽ ഓരോ ശ്ലോകവും വിസ്തരിച്ച് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ചെറിയ അധ്യായങ്ങളിലെല്ലാം എല്ലാ ശ്ലോകങ്ങളും പറയുന്നുണ്ട്. ഈ 1-ാമത്തെ അധ്യായത്തിൽ മാഹാത്മ്യം പറയണം, പിന്നെ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാകണം. അതെല്ലാം കൊണ്ട് കുറച്ച് ശ്ലോകങ്ങൾ കുറച്ചതാണ്. നാളെ മുതൽക്ക് വിസ്തരിച്ച് നമ്മൾ ക്ലാസ് എടുക്കുന്നതായിരിക്കും. ഇനി സൂര്യമാതാജി നമുക്ക് ക്വിസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. സൂര്യമാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഒരു നിമിഷം മാതാജി. ഒരാള് ഭഗവത്ഗീതയും ഭാഗവതവും തമ്മിൽ വ്യത്യാസം ചോദിച്ചിട്ടുണ്ട്. ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിക്കുന്നതാണ്. 18 അധ്യായത്തിലൂടെ നമ്മുടെ ജീവിതം നമ്മൾ എങ്ങനെ നയിക്കണം എന്ന് ഉപദേശിക്കുന്നതാണ് ഭഗവത്ഗീത. ഭാഗവതം എന്നുള്ളത് അത് മുഴുവനായിട്ടും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുമുള്ള കഥകളാണ്. അതുകൂടാതെ ഭൗതിക പ്രപഞ്ചം എങ്ങനെ നിലവിൽ വരുന്നു, എങ്ങനെയാണ് സൃഷ്ടി നടക്കുന്നത്, എങ്ങനെ സ്ഥിതി പരിപാലനം നടക്കുന്നു, അതിനോടൊപ്പം തന്നെ
ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഭക്തന്മാരുടെ കഥകളുണ്ട്, ഭഗവാനെ കുറിച്ചുള്ള അനേകം സ്തോത്രങ്ങളുണ്ട് ഭാഗവതത്തിൽ. അപ്പോൾ 12 സ്കന്ധങ്ങളാണ് ഭാഗവതത്തിലുള്ളത്, 12 സ്കന്ധങ്ങൾ. അതിൽ ഓരോന്നിലും തന്നെ സൃഷ്ടി മുതൽക്ക് സംഹാരം വരെയുള്ളതും അതുകൂടാതെ നമ്മുടെ ഭഗവാനെ കുറിച്ചുള്ള കഥകളും എല്ലാം ചേർത്തിട്ടാണ് ഭാഗവതം കൊടുത്തിരിക്കുന്നത്. മനുഷ്യജന്മം ലഭിച്ചതിന് ശേഷം നമ്മൾ ആരെല്ലാം ഭക്തന്മാർ എങ്ങനെ ഭഗവാന്റെ സേവനം മൂലം പരമമോക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവത് പദ പ്രാപ്തി നേടിയിരിക്കുന്നു, ഇതെല്ലാം തന്നെ ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്നു. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ ഫസ്റ്റ് ലെവലിന്റെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ ക്ലാസ് കഴിഞ്ഞു. ഇനി നമ്മൾ എങ്ങനെ ക്വിസ് ചെയ്യാന്നുള്ളതാണ് ഇപ്പൊ നോക്കാൻ പോകുന്നത്. അതിൽ ചില കാര്യങ്ങള് നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നോട്ട് ചെയ്ത് വെക്കുമ്പോ എവിടെയെങ്കിലും പേപ്പറിൽ മറ്റോ എഴുതി വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പേപ്പറിൽ എഴുതി വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ കൂടെ ഞാൻ അതിന്റെ ലിങ്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ലിങ്ക് ഞാൻ അയക്കാം. ലിങ്ക് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഈ പോകുന്ന പേജിൽ പോകും. അപ്പൊ അതിനനുസരിച്ചും ചെയ്യാം. ഓക്കെ. അപ്പൊ ഞാനിപ്പോ എന്തായാലും നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മീൻസ് വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്യാം. നമ്മുടെ ഈ സൂം ചാറ്റിൽ തന്നെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന് പുറമെ ഇപ്പൊ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് മെസ്സേജും മറ്റുമൊക്കെ ഞാന് വീണ്ടും ഒരിക്കൽ ഞാൻ അയക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. ഓക്കെ. അപ്പൊ പിന്നെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ അയക്കുന്നതായിരിക്കും. അതുകൊണ്ട് അതൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് അത് ചെയ്യാം. അപ്പൊ ഇപ്പൊ നമ്മള് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ ഞാനിപ്പോ ഗ്രൂപ്പിൽ ഇട്ടിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഹോം പേജ് ആണ് കാണാം. ഓക്കെ. ഇതാണ് നമ്മുടെ ISKCON മംഗളൂര് വെബ്സൈറ്റിന്റെ ഹോം പേജ്. അപ്പൊ ഇങ്ങനെ കിട്ടുന്ന ഹോം പേജില് നമുക്കിപ്പോ ആദ്യം ചെയ്യേണ്ടത് രജിസ്ട്രേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്തിട്ടല്ലേ വന്നത് എന്നുള്ള ഒരു കാര്യം ഉണ്ടാവും. ഓക്കെ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മള് കോഴ്സിന് വേണ്ടി രജിസ്റ്റർ ചെയ്തതാണ് നമ്മൾ അന്ന് രജിസ്റ്റർ ചെയ്തത്. ഇപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത് ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാണ്. ഓക്കെ. അപ്പൊ അത് രണ്ടും വേറെയാണ്. ആദ്യം അപ്പൊ നമ്മൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ആണ് നമുക്ക് കാണേണ്ടത്. ആ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഓക്കെ. അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് പറയുമ്പോൾ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓപ്ഷൻ. അപ്പൊ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടോ ഇവിടെ നമ്മുടെ നെയിമും കോണ്ടാക്ട് ഇൻഫർമേഷനും ഫില്ല് ചെയ്യുന്ന പോലെ വരും. ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കണ്ട. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കുന്നതായിരിക്കും. അതിന്റെ കൂടെ തന്നെ എന്റെ വാട്സപ്പ് നമ്പറും ഇട്ടിട്ടുണ്ടാവും. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ക്വിസ് സംബന്ധമായ എന്ത് സംശയം ഉണ്ടെങ്കിലും ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മളിവിടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കണം. അപ്പൊ ആദ്യം നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഒരു മെയിൽ ID അല്ലെങ്കിൽ ഒരു യൂസർ നെയിം എന്ന് പറയും. ഇപ്പൊ നമുക്ക് നമ്മുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പർ വെച്ചിട്ട് നമുക്കൊരു യൂസർ നെയിം അടിച്ചു കൊടുക്കാം. ആ യൂസർ നെയിം അടിക്കണമെന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ ID തന്നെ അടിച്ചു കൊടുക്കാം. മെയിൽ ID പുതിയതായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്യണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന മെയിൽ ID അത് തന്നെ അടിച്ചു കൊടുക്കാം. അപ്പൊ മെയിൽ ID അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും നിങ്ങളുടെ, അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ എന്ത് പേരാണോ വരാൻ ഉദ്ദേശിക്കുന്നത് ആ പേര് അവിടെ അടിച്ചു കൊടുക്കണം നമ്മൾ. അപ്പൊ അത് നെയിമിന്റെ കാര്യം കഴിഞ്ഞു. അപ്പൊ നെയിം ഫസ്റ്റ് രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഈ നെയിം ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കണം. പിന്നെ കോണ്ടാക്ട് ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ കൂടുതലൊന്നുമില്ല. നമ്മൾ മെയിൽ ID പാസ്വേഡാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഒരു മെയിൽ ID അടിച്ചു കൊടുക്കുക. ആ മെയിൽ ID നിങ്ങൾ ഓർത്ത് വെക്കണം. കാരണം ഇപ്പൊ ഇത് ഫസ്റ്റ് ലെവലേ ആയിട്ടുള്ളൂ. ഇനി സെക്കൻഡ് ലെവല്, തേർഡ് ലെവല്, അങ്ങനെ ഒരുപാട് കോഴ്സസ് നമുക്ക് ISKCON മംഗളൂര് തന്നെ നടത്തുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ചെയ്യണമെങ്കിൽ ഈ മെയിൽ ID എപ്പോഴും വേണം. അപ്പൊ സെയിം മെയിൽ ID കറക്റ്റായി അടിച്ചു കൊടുക്കുക. കാരണം മെയിൽ IDയിൽ എന്തെങ്കിലും ഒരു തെറ്റ് വന്നു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് രജിസ്റ്റർ ആവില്ല. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പിന്നീട് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വല്ല ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എനിക്കത് ഇവിടുന്ന് വെബ്സൈറ്റിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മെയിൽ ID കറക്റ്റായി അടിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. ശേഷം ഇവിടെ മെയിൽ ID അടിച്ചതിന് ശേഷം ഒരു പാസ്വേഡ് എന്ന് പറയുന്ന സമയത്ത്
നിങ്ങളുടെ മെയിൽ ഐ ഡിയുടെ പാസ്വേഡ് തന്നെ വേണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പൊ നമുക്ക് ഗീത ക്ലാസ്സിന് സൗകര്യപ്രദമായിട്ടുള്ള ഇപ്പൊ ഗീത at 18 days, ഗീത at 18 days അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുക്കാം. പക്ഷെ ഇതില് പാസ്വേഡിന്റെ കാര്യത്തിൽ നമുക്ക് നിർബന്ധമുള്ള ഒരേ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും നമ്പറും സിംബൽസും കൂടെ ഉള്ള ഒരു പാസ്വേഡ് വേണം നമ്മൾ അടിച്ചു കൊടുക്കാൻ. ഓക്കെ, അത് പെട്ടെന്ന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട. ഇതിന്റെ യൂട്യൂബിൽ ലൈവ് സ്ട്രീമിംഗ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ടൈമിംഗ് ഞാൻ ഗ്രൂപ്പിൽ അയച്ചു വിടാം. അതിന്റെ കൂടെ അപ്പൊ അത് വീണ്ടും വീണ്ടും കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. അല്ല പേഴ്സണൽ ആയിട്ട് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാലും മതി. അതിനുശേഷം ഈ 3 ഡയലോഗ് ബോക്സ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ചെയ്ത കാര്യങ്ങള് ആദ്യം പേരും ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തു. പിന്നെ കോണ്ടാക്ട് ഇൻഫർമേഷൻ, നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഫോൺ നമ്പർ ഒന്നും കൊടുക്കുന്നില്ലല്ലോ, ജസ്റ്റ് മെയിൽ ഐ ഡി മാത്രമേ കൊടുക്കുന്നുള്ളൂ. മെയിൽ ഐ ഡി, പിന്നെ നമുക്ക് ഇതിന് സൗകര്യമുള്ള ഒരു പാസ്വേഡ്, അതും കൊടുത്തിട്ട് ഈ 3 ബോക്സും ക്ലിക്ക് ചെയ്തതിനു ശേഷം ഈ രജിസ്റ്റർ എന്നുള്ളതിൽ കൂടെ ക്ലിക്ക് ചെയ്യാം. ഈ രജിസ്റ്റർ, അപ്പൊ ഇതാണ് രജിസ്ട്രേഷൻ പ്രോസസ്. ഓക്കെ, ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവസാനം ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഇത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് രണ്ടാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് ലോഗിൻ ആണ്. അപ്പൊ ഈ ലോഗിനിൽ പോവുക, ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഓപ്പൺ ചെയ്യുന്ന പേജ് ഇതാണ്, കുഞ്ഞിതൊരു പേജ്. അതിൽ നമുക്ക് നമ്മുടെ മെയിൽ ഐ ഡിയും പാസ്വേഡും അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്ത് വെക്കാം. കാരണം നമ്മൾ റിമെമ്പർ മീ ക്ലിക്ക് ചെയ്ത് വെക്കുന്ന സമയത്ത് ഓരോ പ്രാവശ്യം മൊബൈൽ എടുക്കുമ്പോഴും നമുക്കിത് സൈൻ ഇൻ ചെയ്യേണ്ട ആവശ്യമില്ല, പാസ്വേഡും മറ്റും ഒക്കെ അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഓൾറെഡി നമ്മൾ അവിടെ അടിച്ചു വെച്ചത് ഫീഡ് ആയിട്ടുണ്ടാവും നമ്മുടെ ഗൂഗിളിൽ. അപ്പൊ ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്ത് നമ്മൾ സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്ന ഈ പേജാണ് നമ്മുടെ പേജ്. അതായത് ഈ ഇസ്കോൺ മംഗളൂരുവിന്റെ വെബ്സൈറ്റിൽ നമുക്ക് വരുന്ന പേജാണ് ഇത് കാണുന്നത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ പ്രോസസ്സ് വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ മറക്കരുത് എന്ന് പറഞ്ഞിട്ട്, ആദ്യത്തെ പ്രോസസ്സ് രജിസ്ട്രേഷൻ, രണ്ടാമത്തെ പ്രോസസ്സ് ലോഗിൻ. ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മുടെ പേര് ഇവിടെ കാണാം. നമ്മൾ എന്ത് പേരാണോ ഇല്ലെങ്കിൽ എന്ത് ലോഗിൻ ഐ ഡി യൂസർ നെയിം ആണോ അടിച്ചു കൊടുത്തത് അതവിടെ കാണും. ആ കാണുന്ന സാധനം നമ്മൾ കാണുന്നത് നമ്മൾ കുറച്ച് ഡീറ്റെയിൽസ് മാറ്റാനുണ്ട്. നമ്മുടെ പേരും കുറച്ച് ഡീറ്റെയിൽസും ഒക്കെ മാറ്റാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് ചെയ്യണം ആദ്യം. അപ്പൊ ഈ ഗോ ടു മൈ അക്കൗണ്ട്, ഇവിടെയുള്ള ഗോ ടു മൈ അക്കൗണ്ട് പോയാലും ഇവിടെ ഉള്ളത് പോയാലും രണ്ടും ഒന്ന് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് ചില ഇഷ്യൂസ് ഉണ്ടാവും. അതിൽ മീൻസ് നമ്മുടെ സർട്ടിഫിക്കറ്റിലെ പേര് കറക്റ്റ് ആവില്ല, അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂസ് ഉള്ളത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഗോ ടു മൈ അക്കൗണ്ടിൽ പോയിട്ട് പേര് മാറ്റാനുണ്ട്. എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുക. മൈ അക്കൗണ്ടിൽ പോയിട്ട് എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുമ്പോൾ ഇവിടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് വരുന്നുണ്ട്. ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണെങ്കിലും ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണെങ്കിലും രണ്ടും ഒന്നാണ്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോയിട്ട് ചെറിയ ചില കാര്യങ്ങൾ മാറ്റാനുണ്ട്. അതായത് ഇപ്പൊ നമ്മുടെ പേരും ഇതൊക്കെ അടിച്ചു കൊടുത്തത് അതേപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മളിപ്പോ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ ഡിസ്പ്ലേ നെയിം എന്നുള്ള ഭാഗത്ത് നമ്മുടെ പേര് കറക്റ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റിൽ വരേണ്ട പോലെ ക്യാപിറ്റൽ ലെറ്റർ എവിടെയാണോ അത്, സ്മോൾ ലെറ്റർ എവിടെയാണോ അത്, എങ്ങനെയാണോ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ വരേണ്ടത് ആ ഒരു രീതിക്ക് നമ്മുടെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആ ഒരു രീതിക്ക് പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേറെ ഒന്നും പാസ്വേഡ് ഒന്നും മാറ്റാൻ നിൽക്കരുത്. ഓൾറെഡി പാസ്വേഡ് ഒക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ അതൊന്നും മാറ്റാൻ നിൽക്കരുത്. നേരെ സേവ് ചേഞ്ചസ് കൊടുക്കുക. പേര് മാത്രം ചെക്ക് ചെയ്യാനാണ് ഈ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ നമ്മൾ എഡിറ്റ് പ്രൊഫൈൽ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സേവ് ചേഞ്ചസ് കൊടുത്തു വെച്ചാൽ പിന്നെ നമ്മൾക്ക് ക്വിസ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ആദ്യം രജിസ്റ്റർ ചെയ്തു, പിന്നെ ലോഗിൻ ചെയ്തു, പിന്നെ നമ്മൾ എഡിറ്റ് പ്രൊഫൈൽ ചെയ്തു. അതിനുശേഷം നമ്മൾ ഇനി ക്വിസ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഓൾ കോഴ്സസിൽ പോയി ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എല്ലാ കോഴ്സസും ഇവിടെ വരും. നമുക്കുള്ള എല്ലാ കോഴ്സസും ഇപ്പൊ നമ്മുടെ ഈ ഇസ്കോൺ മംഗളൂരുവിന്റെ ഉള്ളിലുള്ള എല്ലാ കോഴ്സസും ഇത് കണ്ടോ, ഇത് 6 to 10 years കുട്ടികളുടെ കോഴ്സാണ്. അതിലും എല്ലാത്തിലും നമ്മുടെ മലയാളം ഉണ്ട് എന്നുള്ളതാണ് അതിൽ വേറൊരു പ്രത്യേകത. ഇപ്പൊ ഈ ബാച്ചിലും ഈ ചെറിയ കുട്ടികളുടെ ബാച്ചിലൊന്നും എല്ലാ ക്വിസും വന്നിട്ടില്ല. ഇംഗ്ലീഷ്, തെലുഗ്, ഹിന്ദി, കന്നഡ, മലയാളം ഉണ്ട്. അപ്പൊ ഇതുപോലെ നമ്മുടെ ചെറിയ കുട്ടികൾക്ക് 2 ലെവലായിട്ടുണ്ട്. 6 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും 11 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും എല്ലാം ഉണ്ട്. അതിലെല്ലാം നമ്മുടെ മലയാളം ഉണ്ട്. ഈ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ അഡൽട്ട് ബാച്ചിലുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days ലെവൽ 1 എന്നുള്ളതിൽ പോയിട്ട് മലയാളം എടുക്കണം. അപ്പൊ ഇതിലും ഈ പറയുന്ന പോലെ 10 ലാംഗ്വേജസ് ഉണ്ട്. നമുക്ക് 10 ലാംഗ്വേജിൽ നമ്മുടെ മലയാളം ഉണ്ട്. മലയാളം ക്ലിക്ക് ചെയ്യാം.
മലയാളം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോഴ്സ് പേജ് കാണും. ഇതാണ് നമ്മുടെ കോഴ്സ് പേജ്. ഇതിപ്പോ കഴിഞ്ഞ ഒരു കോഴ്സ് പേജ് ആണ്. ഈ കാണുന്ന പോലെ ഓറഞ്ച് ലൈൻ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ സർട്ടിഫിക്കറ്റ് കിടപ്പുണ്ട്. ഇപ്പൊ എല്ലാ ടിക്കും ഓറഞ്ച് കളറിനകത്ത് ഈ വെള്ള ടിക്ക് എല്ലാത്തിലും വെള്ള ടിക്ക് കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഒരു കോഴ്സാണ്. ഓക്കെ, ഇതിപ്പോ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇന്ന് ഇങ്ങനെ ഉണ്ടാവില്ല, കാരണം നമ്മൾ കോഴ്സ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പൊ നമ്മൾ ചെയ്യാത്ത ഒരു കോഴ്സ് എടുക്കുവാണെങ്കിൽ എങ്ങനെ ഉണ്ടാവുന്ന വെച്ചാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ജസ്റ്റ് നമുക്ക് ഇതാ ഒരു ഗ്രേ കളർ ഒരു വട്ടം മാത്രം, സർക്കിൾ മാത്രം ഉണ്ടാവുള്ളൂ ഇവിടെ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഒരു കോഴ്സ് എടുക്കുക. ആദ്യത്തെ കോഴ്സ് ഇപ്പൊ ഇന്ന് നമ്മൾ 2 ക്വിസ് ചെയ്യണം. ഈ ഡേ 0യും ചെയ്യണം, ചാപ്റ്റർ 1ഉം ചെയ്യണം. അപ്പൊ ഡേ 0യിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അത് നമുക്ക് വളരെ എളുപ്പമാണ്. അല്ലാതെ നിങ്ങളിപ്പോ ഡേ 0 ചെയ്യാതെ ഒന്നാമത്തെ ചാപ്റ്റർ ചെയ്യുക ഡയറക്റ്റ് എന്ന് പറഞ്ഞിട്ട് പോയി എന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ ഒരു മെസ്സേജ് ആണ് വരിക, പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്നാ പറയാം. അപ്പൊ ഡേ 0 ചെയ്യാതെ ഡേ 1ിലോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഡേ 1 ചെയ്യാതെ നമുക്ക് ഡേ 2ിലോട്ടും പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാം ഓർഡർ ആയിട്ട് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ നോക്കാം. ഇനി നമ്മൾ മലയാളം ക്വിസ് എടുക്കുന്ന സമയത്ത് അപ്പൊ ഇതിന്റെ വ്യത്യാസം മനസ്സിലായല്ലോ അല്ലെ? ചെയ്താൽ മാത്രമേ ആ ഓറഞ്ച് ലൈന് ഇവിടെ ഈ ലൈന് വരുള്ളൂ. പിന്നെ 18 അധ്യായം കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ മേലെ നമുക്ക് യു ഏൺഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഒരു ഇത് വരുള്ളൂ. പിന്നെ ഈ ഓറഞ്ച് ലൈൻ എല്ലാം വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്വിസ് ചെയ്ത് കഴിയണം. ചെയ്യാതെ നമുക്ക് ആ ക്വിസിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ വരില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ മലയാളം എടുത്ത് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ എല്ലാം കഴിഞ്ഞു. പക്ഷെ എന്നാലും നമ്മൾക്ക് ഈ ക്വിസിന്റെ 0 ലെവൽ ക്വിസ്, 0 ഡേ ക്വിസിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് അത് നമ്മുടെ ഗ്രൂപ്പിലും നമ്മുടെ ഈ ക്ലാസ്സിലും ഒക്കെ നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതിന്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഇത് നമ്മുടെ ISKCON മംഗളൂരിന്റെ ഫേസ്ബുക്ക് പേജ് ആണ്. ഈ ഫേസ്ബുക്ക് പേജ് നമ്മൾ ഫോളോ ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് അതില് നമ്മുടെ ടെമ്പിളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളുടെ അപ്ഡേഷൻസ് വരും. ഇപ്പൊ അടുത്ത ബാച്ചിന് എപ്പോഴും, ഇതിപ്പോ 33rd ബാച്ച്, ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ബാച്ചിന്റെ അഡ്വർടൈസ്മെന്റ് ആണ്. അത് എല്ലാ ലാംഗ്വേജസിലും ഉണ്ടാവും. എല്ലാ ലാംഗ്വേജസിലും അതിന്റെ അഡ്വർടൈസ്മെന്റ് ഇവിടെ കിടക്കുന്നുണ്ടാവും. പിന്നെ അടുത്തത് നമുക്ക് ഇവിടെ ഓരോ കാര്യത്തിലും ഇപ്പൊ നമ്മുടെ ഇത് ഒരു ഓക്കെ ഇന്നത്തെ ദർശനം, ഇന്നത്തെ അല്ല 16/1/2023 ദർശനമാണ് ഈ കാണുന്നത്. അപ്പൊ എല്ലാ ദിവസത്തെയും ദർശനം രാവിലെ 4:30 ഇന്ത്യൻ ടൈം 4:30 നമുക്ക് ഭഗവാന്റെ ദർശനം ഉണ്ട്. അപ്പൊ ദർശനത്തിന്റെ ഫോട്ടോസ് കാണാൻ പറ്റും. പിന്നെ എന്തെങ്കിലും വീഡിയോസ് മീൻസ് അവിടെ നടക്കുന്ന പ്രോഗ്രാംസിന്റെ വീഡിയോസ് എല്ലാം നമുക്ക് അവിടെ അപ്ഡേറ്റഡ് ആണ്. ഓക്കെ, അപ്പൊ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ലൈക്ക് ചെയ്യണം. അതൊരു ചോദ്യമാണ്, അതുകൊണ്ടാണ് അത് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. യൂട്യൂബ് ചാനലും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം അതിലും നമുക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ, ഇതാണ് നമ്മുടെ യൂട്യൂബ് ചാനല്. യൂട്യൂബ് ചാനലിൽ ഇപ്പൊ നമുക്കൊരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്ലാസ് പോകുന്നതിൻ്റെ കണ്ടോ, Level 1 BG മലയാളം ബാച്ച് 33. ഇത് നമ്മുടെ ഇപ്പൊ പോകുന്ന ക്ലാസിന്റെ ലൈവ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു പക്ഷേ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. സോ അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് അതിൽ കയറി ക്ലാസ് കാണാം. ഇപ്പൊ ഇത് നമ്മുടെ മലയാളത്തിന്റെ മാത്രമല്ല, എല്ലാത്തിന്റെ ഇവിടെ ഹിന്ദിയുടെ, തെലുങ്ക്, ഭഗവത്ഗീത, പിന്നെ ഈ ആരതി കാണുന്ന ഞാൻ പറഞ്ഞല്ലോ, ആരതി രാവിലെ 4:30 ആരതി ടെമ്പിൾ കൺസ്ട്രക്ഷൻ വർക്ക് എത്രത്തോളം നടക്കുന്നുണ്ട്, എല്ലാ പ്രോഗ്രസിന്റെ വീഡിയോസ് ഇവിടെ ഉണ്ട് കണ്ടോ. പിന്നെ മംഗളാരതി, ഈ മംഗളാരതി എന്നുള്ള ഫോൾഡർ നോക്കിന്ന് വെച്ചാൽ മംഗളാരതിയുടെ എല്ലാം ഇപ്പൊ ഇന്ന് നടന്ന മംഗളാരതിയുടെ എല്ലാം ഉണ്ടാവും. പിന്നെ ഇത് നമ്മുടെ ഒരു ഷോർട്ട് ഭാഗവതം രാമകൃഷ്ണപ്രഭു തന്നെ എടുക്കുന്ന ഒരു ക്ലാസിന്റെ പ്ലേലിസ്റ്റ് ആണ്. അപ്പൊ അതിലെല്ലാം ഉണ്ടാവും. പിന്നെ നമ്മുടെ മലയാളത്തിന്റെ ഒരു ഭാഗവതം ക്ലാസ് ഉണ്ട് 7 മണിക്ക്, അതിന്റെ ക്ലാസ്, അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പൊ എല്ലാം നമുക്ക് ഈ ISKCON മംഗളൂർ നമ്മുടെ ടെമ്പിളിൽ നടക്കുന്ന എല്ലാ വീഡിയോസും ഇതിലുണ്ടാവും. അതിന് പുറമെ കുറെ അപ്ഡേഷൻസും ചില പ്രത്യേക ദിവസങ്ങളിൽ വരുന്നതിന്റെ ക്ലാസ്സുകളും അങ്ങനെ എല്ലാം ഇതിലുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും യൂട്യൂബ് പേജും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതില് വരുന്ന ചോദ്യങ്ങളും അങ്ങനെയാണ്. നമ്മൾ ഡേ 0 ക്വിസ് എടുത്ത് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ചോദ്യം ഇതാണ്. ആദ്യം നമ്മളെ ISKCON രാധാഗോവിന്ദ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ലിങ്ക് ആണ് ഞാനിപ്പോ അയച്ചത്. നമുക്കത് iskonmangaluru.com എന്ന് അടിച്ചു കൊടുക്കാം. ഇതിപ്പോ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയായിരിക്കും ക്വിസ് വരിക. ഇപ്പൊ ഓക്കെ, അത് കഴിഞ്ഞു.
പിന്നെ രണ്ടാമത് യൂട്യൂബ് പേജ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ ഭഗവാന്റെ ഒരു കാര്യം ഇതുകൊണ്ട് നോണ പറയാതെ തന്നെ ഈ ഉത്തരങ്ങൾക്ക് നമ്മൾ ഉത്തരം അടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് അത് നമ്മൾക്ക് ഉറപ്പുണ്ടാവണമല്ലോ നമ്മളത് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് ഈ യൂട്യൂബ് പേജും എല്ലാം ഞാൻ അതിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ അയക്കാം, അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അടുത്ത കാര്യം എന്താ ചോദിക്കുന്നത് വെച്ചാൽ, ഇനി ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് പുറമെ വേറെ കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഇത് നോക്കി ഈ ഒരു ചോദ്യം, ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. കോഴ്സ്, ക്ലാസ് സമയമാറ്റങ്ങൾ, ക്വിസ് പ്രശ്നങ്ങൾ, കോഴ്സുമായി ബന്ധപ്പെട്ട മറ്റ് ആശങ്കകൾ എന്നിവയെ കുറിച്ചുള്ള സംശയങ്ങളുടെ കാര്യത്തിൽ ആരെ ബന്ധപ്പെടാനാകും? അതിനിപ്പോ പ്രത്യേകിച്ച് നമുക്ക് ആൾക്കാരെ മീൻസ് അഡ്മിനോട് മാത്രമല്ല, കോഹോസ്റ്റിനോട് മാത്രമല്ല, വോളണ്ടിയർ ചാറ്റ് മാത്രമല്ല, ഇതിലെല്ലാം നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആണ്. അപ്പൊ മുകളിലുള്ളവയെല്ലാം എന്ന് കൊടുക്കണം. ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് ഡേ 0 ക്വിസിൽ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അതിൽ പ്രത്യേകിച്ച് നമുക്ക് കൂടുതൽ പഠിക്കാനൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ നമ്മുടെ നിബന്ധനകളും നമ്മുടെ ക്ലാസ്സിൽ പാലിക്കേണ്ട മര്യാദകളും ഒക്കെയാണ് ഇതിൽ പറയുന്നുണ്ടാവുക. ഓക്കെ, പിന്നെ നമ്മൾ ഡേ 1 പോകുമ്പോൾ ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടെ സീരിയസ് മീൻസ് പഠിച്ചതിനെ കുറിച്ച്, ഇപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചതിനെ കുറിച്ച്. പിന്നെ ഇത് ക്വിസ് ചെയ്യുന്ന സമയത്ത് വേറൊരു കാര്യം എന്താ വെച്ചാൽ, മെറ്റീരിയൽസ് നമുക്ക് പഠിക്കാൻ പറ്റും, നോക്കി പഠിക്കാൻ പറ്റും. അപ്പൊ ഇന്നെടുത്ത ക്വിസ് 1ാമത്തെ ചാപ്റ്റർ ആണല്ലോ, ഇന്നെടുത്ത അധ്യായം 1ാമത്തെ അധ്യായമാണല്ലോ. 1ാമത്തെ അധ്യായം നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഈ ചാപ്റ്റർ 1 എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ക്വിസ് ഓപ്പൺ ആകും. ഓക്കെ, നോക്കിക്കോ എല്ലാവരും, ഇത് ചെയ്യുന്ന സമയത്ത് ക്വിസ് ഓപ്പൺ ആവും. അല്ല, നമ്മൾ ഈ മെറ്റീരിയൽസ് ആണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇന്നെടുത്ത അധ്യായത്തിന്റെ ഒരു PDF ഫയല് നമുക്കിവിടെ ഓപ്പൺ ആയി കിടക്കും. അത് അടുത്ത പേജിൽ ഓപ്പൺ ആവും. അപ്പൊ എന്തെങ്കിലും സംശയം, ഇന്നിപ്പോ അധ്യായം 1 നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഗോ ത്രൂ ചെയ്യാം. ഇപ്പൊ മാതാജി കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിലുണ്ടാവും. നമുക്ക് എന്തുകൊണ്ടാണ് കണ്ടോ വിഷാദത്തിനുള്ള കാരണങ്ങൾ, അങ്ങനെ എല്ലാം ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ മാതാജി എടുത്ത കാര്യത്തിന്റെ PDF ആണ് ഇതിലുള്ളത്. അപ്പൊ അത് നോക്കി പഠിച്ചിട്ട് വീണ്ടും ക്വിസ് അറ്റൻഡ് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ചാപ്റ്ററിന്റെ സ്റ്റഡി മെറ്റീരിയൽ എടുക്കുന്നത്. പിന്നെ ക്വിസിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ അപ്പോഴേ 0 ഡേ ക്വിസ് ചെയ്ത പോലെ തന്നെ മൾട്ടിപ്പിൾ ചോയ്സ് ആണ് ഉണ്ടാവുക. ചോദ്യം ഉണ്ടാവും, 4 ഉത്തരങ്ങൾ ഉണ്ടാവും. അതിൽ ഏതാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അത് ചൂസ് ചെയ്യും. ഇപ്പൊ നമ്മൾ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും, ഇപ്പൊ തെറ്റാണെങ്കിൽ തന്നെ നമുക്ക് അവിടെ തെറ്റാണ് എന്ന് കാണിക്കും. തെറ്റാണ് എന്ന് കാണിക്കുന്നതിന്റെ കൂടെ തന്നെ അതിന്റെ എക്സ്പ്ലനേഷനും തന്നിട്ടുണ്ടാവും. അല്ല, നമ്മൾ കറക്റ്റായ ഉത്തരമാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ കറക്റ്റ് ആണ് എന്നും പറഞ്ഞിട്ട് അതിന്റെ താഴെ അതിനുള്ള റീസൺസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ 18 അധ്യായത്തിന്റെയും ചോദ്യങ്ങൾ കറക്റ്റായിട്ട് 18 ദിവസം കൊണ്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ മേലെ നമ്മുടെ ക്വിസ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് വന്ന് കിടക്കും. ഇതാണ് സർട്ടിഫിക്കറ്റ്, യു ഏൺഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് കിടക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്താൽ വേറൊരു പേജിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ആയി കിടക്കും. ഇതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്, ഫസ്റ്റ് ലെവലിന്റെ സർട്ടിഫിക്കറ്റ് ആണിത്. അത് നമുക്ക് ജസ്റ്റ് ഈ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യും, നമ്മുടെ സിസ്റ്റത്തിൽ കിടക്കും. അഥവാ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഈ ക്വിസ് സംബന്ധമായ എന്ത് പ്രശ്നങ്ങൾക്കും വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഇതിനുശേഷം സർട്ടിഫിക്കറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്തു. അപ്പൊ ഇത്രയാണ് നമ്മൾ ക്വിസ് ചെയ്യുന്ന കാര്യങ്ങള്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. അല്ലെങ്കിൽ ഇതിന്റെ എല്ലാത്തിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് സൂര്യമാതാജിയോട് ചോദിക്കുകയും ചെയ്യാം. പിന്നെ ക്വിസ് ചെയ്യാൻ ഇത്രയ്ക്ക് സ്ട്രെസ് ചെയ്ത് പറയണേ എന്താന്ന് വെച്ചാല്, ക്വിസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തത് എത്രമാത്രം നമുക്ക് മനസ്സിലായി എന്ന് അറിയാനും കൂടെ ക്വിസ് ഒരു സഹായിക്കും. ഹരേ കൃഷ്ണ. എന്തിനെ കുറിച്ചെങ്കിലും ആർക്കെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ? അല്ലെങ്കിൽ ക്ലാസ് സമയത്ത് നമ്മുടെ ഗ്രൂപ്പും ഓപ്പൺ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലൂടെയും ചോദിക്കാം, അല്ലെങ്കിൽ അഡ്മിൻസിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. അവര് അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. താങ്ക് യു സൂര്യ മാതാജി. ആ ലിങ്ക് എല്ലാം പോസ്റ്റ് ചെയ്താൽ മതി മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ കൃഷ്ണ.
Hare Krishna Mataji. Hare Krishna. श्रीमद् भगवद गीता की जय। श्रील प्रभुपाद की जय। वांछा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। നാളെ ചിലപ്പോൾ സമയം മാറ്റം ഉണ്ടാകും. ഇനി മാതാജി ഞാൻ അറിയിക്കാം കേട്ടോ. ചിലപ്പോൾ 7:30 ക്ലാസ് ആരംഭിക്കും. 7:30 മുതൽ 8:30 വരെ ഗ്രൂപ്പിൽ അറിയിക്കേണ്ടി വരും. Hare Krishna Mataji. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.